Ram Ram Hare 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 Krishna, Krishna Krishna Hare Krishna, Hare Hare Hare, Hare Rama, Hare Rama, Krishna Rama Hare Rama, Hare Hare, Hare Hare Krishna, Hare Hare Krishna, Rama Krishna Hare Krishna, Hare Hare, Rama Hare Rama Rama, Hare Rama Rama, Hare Rama Rama, Hare Hare Hare, Hare Hare Krishna, Hare Krishna Krishna. Hare ഹരേ കൃഷ്ണ. ശ്രീ ശ്രീരാധഗോവിന്ദ മഞ്ജരിസ്തംഭേ ഗുരുവിന്റെ ശ്രീമദ് ഭാഗവതം ഓമജ്ഞാനതിമിരാന്തസ്യ നനാഞ്ജനാശലാകേ ചക്ഷുരും മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുപദാന്തി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിധാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തേ. സപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചാകൽപതരൂപശ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാ സ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം വരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യാനാംനേ ഗൗരതിശീലം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നിധിനാമിനെ നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണ ഭക്തായ ഭക്തായ നമഃ. ശ്രീ പ്രഭുപാദ് की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे. ഹരേ കൃഷ്ണ. മദേക ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യമദാനന്ദാ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം അധ്യായം 18 ശ്ലോകം 22. ഈ അദ്ദേഹത്തിന്റെ സമ്മറി ഞാൻ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് പുതിയ പേര് ജോയിൻ ചെയ്തിട്ട് ഞാനത് അവസാനമായിട്ട് എടുക്കാം. ശ്ലോകത്തിന്റെ അവസാനമായിട്ട് ക്ലാസിന്റെ അവസാനം പറഞ്ഞുതരാം കേട്ടോ. ഓ, ഭാഗവത്തെ കുറിച്ചിട്ട് ഭാഗവത്തിന്റെ വിവർത്തകർ തന്നെ പറയുന്നത്, ഭാഗവതം കൽക്കണ്ടം പോലെയാണ്. കൽക്കണ്ടം ഏത് ഭാഗം രുചിച്ചാലും അതിന് ഒരേ ടേസ്റ്റാണ് അല്ലെ, ഒരേ മധുരം. അതുപോലെ തന്നെ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് കൽക്കണ്ടം പോലെ എല്ലാ ഭാഗങ്ങളും മനോഹരമായിട്ടുള്ള ലീലകളാണ്. അപ്പോൾ അത് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുമ്പോൾ ഓരോ സ്കന്ധങ്ങളായിട്ട് പഠിക്കണം. അല്ലാത്തപ്പോഴും നമുക്ക് ഇങ്ങനെ ക്ലാസ്സുകളിലെ ലീലകളൊക്കെ കേൾക്കാം. ഭക്തി വൈഭവമൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ഓരോ ഭക്തിശാസ്ത്രി പോലെ തന്നെ ഭക്തി വൈഭവം ശ്രീമദ് ഭാഗവതമൊക്കെ പഠിക്കും. ഓരോ സ്കന്ധങ്ങൾ, ഓരോ അധ്യായങ്ങൾ അതിന് പരീക്ഷയ്ക്കായിട്ട്. എന്നാൽ ഇത് മറ്റുള്ള രീതിയിലാവുമ്പോൾ നമുക്ക് ഏത് സ്കന്ധങ്ങളിൽ നിന്നായാലും അതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ലീലകളാണ്. അപ്പൊ ഇത് ഇപ്പോഴും എടുക്കുന്നത് 5-ാമത്തെ സ്കന്ധത്തിലെ 18-ാമത്തെ അധ്യായത്തിൽ 22-ാമത്തെ ശ്ലോകമാണ് ഇന്ന് എടുക്കുന്നത്. മദേക ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദാ നമോസ്തുതേ. ശ്രീമദ് ഭാഗവതം. ഇവിടെ
ലക്ഷ്മി ദേവിയുടെ പ്രാർത്ഥനകൾ തന്നെയാണ് നമ്മൾ ഇന്നലെ എടുത്തതിന്റെ ബാക്കിയായിട്ട് തന്നെയാണ് വരുന്നത്. ഓക്കെ, അത് സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. കാണാം ഗുരുജി. ഹരേ കൃഷ്ണ. ഇതിൽ പുതുതായിട്ട് വന്നവർക്ക് ശ്ലോകം ചൊല്ലാൻ താല്പര്യം ഉണ്ടെങ്കിൽ കൈ ഉയർത്താം. അപ്പോ ഓർഡറിൽ വിളിക്കുക നിങ്ങൾ കൈ ഉയർത്തിയത് പ്രകാരം. ഓം നമോ ഭഗവതേ വാസുദേവായ മത്പ്രാപ്തേ ജേഷ സുരാസുരദയാ തപ്യന്ത ഉഗ്രം തപ ഐന്ദ്രിയേദിയഃ ഹൃദേ ഭവത്പാദപരായണാന്നമാം പിന്ദന്ത്യഹം തദ് ഹൃദയായതോചിതഃ. മത്പ്രാപ്തേജേഷ സുരാസുരദയാ സ്തപ്യന്ത ഉഗ്രം തപ ഐന്ദ്രിയേദിയഃ ഹൃദേ ഭവത്പാദപരായണാന്നമാം പിന്ദന്ത്യഹം തദ്ഹൃദയായതോ അജിതാ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കുമായിട്ട് ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ അപ്രാപ്തയേ ജേഷ സുരാസുരദയാ തപ്യന്ത ഉഗ്രം തപ ഐന്ദ്രിയേദിയഃ ഹൃദേ ഭവത്പാദപരായണാന്നമാം പിന്ദന്ത്യഹം തദ്ഹൃദയായതോചിതാ. ഹരേ കൃഷ്ണ. ഓരോരാളായിട്ട് ചൊല്ലി. കൃഷ്ണ പ്രഭുജി. മാതിച്ചാമതി ദസ്മതി ചൊല്ലിക്കൊള്ളുമതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ മത്പ്രാപ്തയേ ജേഷ സുരാസുരാദയാ സ്തപ്യന്ത ഉഗ്രം തപ ഐന്ദ്രിയേദിഹ ഹൃദേ ഭവത്പാദപരായണാന്നമാം വിന്ദന്ത്യഹം ത്വത്ഹൃദയായതോചിതാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലശാജി മാതാജി ചൊല്ലിക്കൊള്ളും. ഹരേ കൃഷ്ണ. പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ മത്പ്രാപ്തയേ ദേശ സുരാസുരാധയാ സ്തപ്യന്ത ഉഗ്രം തപ ഐന്ദ്രിയേദിയഃ ഹൃദേ ഭവത്പാദപരായണന്നമാം വിന്ദന്ത്യഹം ത്വദ്ഹൃദയായതോചിതാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാഥ് മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ മത്പ്രാപ്തയേ ജേഷ സുരാസുരാദയ തപ്യന്ത ഉഗ്രം തപ ഐന്ദ്രിയേദിയഃ ഹൃദേ ഭവത്പാദ പരായണാന്നമാം വിന്ദന്ത്യഹം തദ്ഹൃദയായതോചിതാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ മത്പ്രാപ്തേ ജേഷ സുരാസുരാദയസ്തപ്യന്ത ഉഗ്രം തപ ഐന്ദ്രിയേദിയഃ ഹൃദേ ഭവത്പാദപരായണാന്നമാം വിന്ദന്ത്യഹം ത്വദ്ഹൃദയായതോചിതാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ഹരേ കൃഷ്ണ. ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. പ്രണാം. ഓം നമോ ഭഗവതേ വാസുദേവായ മത്പ്രാപ്തയേ ജേഷ സുരാസുരാദയാ സ്തപ്യന്ത ഉഗ്രം തപ ഐന്ദ്രിയേദിയഃ ഹൃദേ ഭവത്പാദപരായണാനാമാം വിന്ദന്ത്യഹം ദ്വന്ദ്വദയാ യതോചിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം. ഹരേ രമണി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ മത്പ്രാപ്തയേ അജേഷ സുരാസുരാദയ
തപ്യന്ത ഉഗ്രം തപ ഐന്ദ്രിയേ ധിയഃ ഹൃദേ ഭവത്പാദപരായണാന്നമാം വിന്ദന്ത്യഹം ത്വദ്ഹൃദയാ യഥോചിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൂ. ഓം നമോ ഭഗവതേ വാസുദേവായ മത്പ്രാപ്തയോ സുരാസുരാദയാ പത്യന്ത ഉഗ്രം തപ ഐന്ദ്രിയേ ധിയഃ ഹൃദേ ഭവത്പാദപരായണന്നാമാം വിന്ദന്ത്യഹം തദ്ധാത്രയഥോചിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലു. प्रभुजी ओम नमो भगवते वासुदेवाय मत्प्राप्तये अजेश्वसुरासुरादय तप्यन्द उग्रं दभ ऐन्द्रियेभ्यः हृदे भवत्पादपरायणान् नमां विन्दन्त्यहं तद्हृदयाय यथोचिता. हरे प्रभुजी. ഹരേ കൃഷ്ണ. തനുപ്രതി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. വത്സലായ മാതാജി ചൊല്ലിക്കൊള്ളൂ. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ മത്പ്രാപ്തയേ ജേഷാസുരാസുരോദയ സ്തപ്യന്തോഗ്രം തപ ഐന്ദ്രിയേ ധിയാ ഹൃദേ ഭവത്പാദപരായണന്നമാം വിന്ദന്ത്യഹം തദ്ഹൃദയായ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഭാരതി മാതാജി. ഓക്കെ ചൊല്ലിക്കൊള്ളൂ. മൊബൈലിന്റെ പേരായതുകൊണ്ട് എനിക്ക് ഓക്കെ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ മത്പ്രാപ്തയേ ദേശസുരാസുരാദയ തപ്യന്ത ഉഗ്രം തപ ഐന്ദ്രിയേ ധിയഃ ഹൃദേ ഭവത്പാദപരായണന്നമാം വിന്ദന്ത്യഹം തദ്ഹൃദയായ യഥോചിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദ ശുഭാസിനി ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ മത്പ്രാപ്തയേ ജേഷസുരാസുരാദയാ തപ്യന്ത ഉഗ്രം തപ ഐന്ദ്രിയേ ധിയാ ഹൃദേ ഭവത്പാദപരായണമാം വിന്ദന്ത്യഹം തദ്ഹൃദയായ യഥോചിതാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ മത്പ്രാപ്തയേ അജേഷസുരാസുരാദയ തപ്യന്ത ഉഗ്രം തപ ഐന്ദ്രിയേ ധിയഃ ഹൃദേ ഭവത്പാദപരായണാന്നമാം വിന്ദന്ത്യഹം തദ്ഹൃദയായ യഥോചിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധുസിക്ക മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ മത്പ്രാപ്തയേ ജേഷസുരാസുരാദയ തപ്യന്ത ഉഗ്രം തപ ഐന്ദ്രിയേ ധിയഃ ഹൃദേ ഭഗവത്പാദപരായണാനാം വിന്ദന്ത്യഹം ത്വദ്ഹൃദയായ യഥോചിതാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഉഷ മാതാജി. ഉഷ നായർ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ മത്പ്രാപ്തയേ ജേഷസുരാസുരാദയ സ്തപ്യന്ത ഉഗ്രം തപ ഐന്ദ്രിയേ ധിയഃ ഹൃദേ ഭവത്പാദപരായണാന്നമാം വിന്ദന്ത്യഹം ത്വദ്ഹൃദയായ യഥോചിതഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രാപ്തയേ അജസുരാസുരാധയ തപ്യന്ത ഉഗ്രം തപ ഇന്ദ്രിയേ ധിയഃ ഹൃദേ ഭവത്പാദപരായണന്നമാ വിന്ദന്ത്യഹം തദ്ഹൃദയാ യഥോചിതാ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കോളൂ.
हरे कृष्ण प्रभु जी। हरे कृष्ण। प्राप्तये सुरासुरादया सप्यन्तयुग्रन्दव इन्द्रियेदियः हृदे भवत्पादपरायणान् नमां विन्दन्त्यहं त्वदृदया यतोजितः। हरे कृष्ण प्रभु जी। हरे कृष्ण। प्रभु माता जी, चलिए गुरु माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। मत्प्राप्तये अजेशसुरासुरादया स्तप्यन्त उग्रं तप ऐन्द्रियेधियः हृदे भवत्पादपरायणान् मां विन्दन्त्यहं त्वत्हृदया यतोजिता। हरे कृष्ण प्रभु जी। हरे कृष्ण। शोभा प्रति माता जी, हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। मत्प्राप्तये जेशसुरसुरासुरदया स्तपन्त्य उग्रं तव ऐन्द्रियेन्द्रियः हृदे भवत्पादपरायणं नाम विदन्त्यहं त्वदृदया यदोजितः। हरे कृष्ण। हरे कृष्ण। सीमा माता जी, चलिए गुरु माता जी। हरे कृष्ण। अनम्यूट ചെയ്തോളൂ സീമ. ഹരേ കൃഷ്ണ മാതാ जी, चलिए മൈക്ക് അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്യേണ്ട ഓപ്ഷൻ മാതാ जी ചെയ്യുന്നുണ്ടെങ്കിൽ അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. പിന്നെ ഞാൻ അടുത്ത ആളെ വിളിക്കാം. हरे कृष्ण प्रभु जी। चलिए। ओम नमो प्रणाम प्रभु जी। ओम प्रणाम। नमो भगवते वासुदेवाय। मत्प्राप्तये अजेशसुरासुरादया स्तप्यन्त उग्रं तव ऐन्द्रियेधियः हृदे भवत्पादपरायणान् नमां विन्दन्त्यहं हृदया यदो अजिता। हरे कृष्ण प्रभु जी। हरे कृष्ण। गीता टी माता जी, चलिए। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। मत्प्राप्तये अजेशसुरासुरादय तप्यन्त उग्रं तव ऐन्द्रियेधियः हृदे भवत्पादपरायणान् नमां विन्दन्त्यहं त्वदृदया यदोजिता। हरे कृष्ण प्रभु जी। हरे कृष्ण। ओके, धन्यवाद प्रदीप माता जी। चलना पड़ता चलिए माता जी। हरे कृष्ण प्रभु जी। चलिए। हरे कृष्ण। ओम नमो भगवते वासुदेवाय। मत्प्राप्तये जेशसुरासुरादया तप्यन्त उग्रं तप ऐन्द्रियेधियः हृदे भवत्पादपरायणान् मां विन्दन्त्यहं त्वदृदया यतोजिता। हरे कृष्ण प्रभु जी। हरे कृष्ण। विजय माता जी, हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। मत्प्राप्तये जेशसुरासुरादयस्तप्यन्त उग्रं तव ऐन्द्रिये धियः हृदे भवत्पादपरायणान् नमां विन्दन्त्यहं त्वदृदया यतोजितः। हरे कृष्ण। हरे कृष्ण. ഓക്കെ, മറ്റാർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ചൊല്ലാം. അഥവാ തെറ്റിപ്പോന്നുള്ള പേടിയൊന്നും വേണ്ട, തെറ്റിട്ട് ചൊല്ലിയാൽ കുഴപ്പമില്ല. ഓക്കെ, അടുത്ത ശ്ലോകം ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അടുത്ത ശ്ലോകം ചൊല്ലാം കേട്ടോ. അത് ഇതിന്റെ വിവർത്തനം ഭാവം നോക്കാം. ഹാൻഡ് റൈസ് ചെയ്താൽ മതി, അപ്പോൾ വിളിക്കുക. വിവർത്തനം ഭാവാർത്ഥം ഭക്തിവിധാൻ സാംസ്കൃത പ്രഭുപാദ് കീ ജയ്. അല്ലയോ പരമോന്നതനും അജയനുമായ ഭഗവാനെ, ബ്രഹ്മദേവനും മഹാദേവനും ഇതര ദേവന്മാരും അസുരന്മാരും ഭൗതികാസ്വാദനത്തെ കുറിച്ചുള്ള വിചാരങ്ങളിൽ മുഴുകുമ്പോൾ എന്റെ അനുഗ്രഹത്തിന് വേണ്ടി കഠിന തപസ്സുകൾ അനുഷ്ഠിക്കുന്നു. പക്ഷെ അങ്ങയുടെ പങ്കജപാദങ്ങളുടെ സേവനത്തിൽ മുഴുകാത്ത ഒരുവൻ എത്ര മഹാനാണെങ്കിലും ഞാൻ അവനിൽ താല്പര്യം പ്രകടിപ്പിക്കാറില്ല. അങ്ങയെ ഹൃദയത്തിൽ സൂക്ഷിച്ച് ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന എനിക്ക്
ഒരു ഭക്തനോടല്ലാതെ ആരോടും ഹൃദയപൂർവമായ താല്പര്യം കാട്ടാനാവില്ല. ലക്ഷ്മി ദേവി പറയുന്നതാണ് ഈ വാക്കുകളൊക്കെ. നേരത്തെ നമ്മൾ ലക്ഷ്മി ദേവിയുടെ പ്രാർത്ഥനകൾ പഠിച്ചു. അതിൽ ലക്ഷ്മി ദേവി പറയുന്നതാണ് ഈ കാര്യങ്ങൾ. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സാംസ്കൃത പ്രഭുപാദിച്ച് ഭൗതികവാദിയായ ഒരു വ്യക്തിയുടെ മേലും താൻ തന്റെ അനുഗ്രഹം ചൊരിയുകയില്ലെന്ന് ഭാഗ്യദേവതയായ ലക്ഷ്മി ഈ ശ്ലോകത്തിൽ വ്യക്തമായി പ്രസ്താവിക്കുന്നു. ചിലപ്പോൾ ഒരു ഭൗതികവാദി മറ്റൊരു ഭൗതികവാദിയുടെ ദൃഷ്ടികളിൽ വളരെ ഐശ്വര്യവാനായി കാണപ്പെടാറുണ്ടെങ്കിലും ഭാഗ്യദേവതയുടെ ഒരു ഭൗതിക വിസ്തരണമായ ദുർഗാദേവിയാൽ നൽകപ്പെടുന്നതാണ് അത്തരം ഐശ്വര്യങ്ങൾ. അവ ലക്ഷ്മി ദേവി നേരിട്ട് നൽകുന്നതല്ല. ഭൗതിക സമ്പത്ത് ആഗ്രഹിക്കുന്നവർ ദുർഗാദേവിയെ താഴെ കൊടുത്തിട്ടുള്ള മന്ത്രങ്ങളാൽ ആരാധിക്കുന്നു. ധനം ദേഹി, രൂപം ദേഹി, രൂപപതിഭാജം ദേഹി. അല്ലയോ ആരാധ്യർഹനായ ദുർഗാദേവി മാതാവേ, ദയവായി എനിക്ക് സമ്പത്ത്, ശക്തി, കീർത്തി, നല്ല പത്നി തുടങ്ങിയവ നൽകിയാലും. ദുർഗാദേവിയെ പ്രസാദിപ്പിക്കുന്നതിലൂടെ അത്തരം നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയുമെങ്കിലും അവ താൽക്കാലികങ്ങളാകിയാൽ അവയുടെ ഫലങ്ങൾ കേവലം മായാസുഖങ്ങൾ, മായികമായ സന്തോഷങ്ങളായിരിക്കും. പ്രഹ്ലാദ് മഹാരാജാവ് പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ മായാസുഖായ പരം ഉദ്ദഹദോ വിമൂഢാൻ. മായാസുഖായ പരം ഉദ്ദഹദോ വിമൂഢാൻ. ഭൗതിക സന്തോഷങ്ങൾ സ്ഥിരമായി നിലനിൽക്കുന്നതല്ലാത്തതിനാൽ അവ നേടുന്നതിന് വേണ്ടി കഠിനമായി അധ്വാനിക്കുന്നവർ മൂഢന്മാരാണ്. നേരെ മറിച്ച് പ്രഹ്ലാദ് മഹാരാജാവിനെയും ധ്രുവ രാജാവിനെയും പോലുള്ള ഭക്തന്മാർ അസാധാരണങ്ങളായ ഭൗതിക ഐശ്വര്യങ്ങൾ നേടിയിരുന്നെങ്കിലും അവ മായാസുഖങ്ങളായിരുന്നില്ല. ഒരു ഭക്തൻ അതുല്യങ്ങളായ ഭൗതിക ഐശ്വര്യങ്ങൾ നേടുമ്പോൾ അവയൊക്കെ നാരായണന്റെ ഹൃദയത്തിൽ വസിക്കുന്ന ഭാഗ്യദേവത നേരിട്ട് നൽകുന്നവയായിരിക്കും. ഒരു വ്യക്തി ദുർഗാദേവിയെ പ്രാർത്ഥിച്ച് സ്വായത്തമാക്കുന്ന ഭൗതിക ഐശ്വര്യങ്ങൾ താൽക്കാലികമായിരിക്കും. ഭഗവത്ഗീത 7:23 വിവരിച്ചിട്ടുള്ളത് പോലെ അന്തവത്തു ഫലം തേഷാം തദ്ഭവതി അല്പമേധസാം. അല്പബുദ്ധികളായ ആളുകൾ താൽക്കാലിക സന്തോഷം കാക്ഷിക്കുന്നു. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറുടെ ശിഷ്യന്മാരിൽ ഒരുവൻ അവന്റെ ആധ്യാത്മിക ഗുരുവിന്റെ സമ്പത്ത് അനുഭവിക്കുവാൻ ആഗ്രഹിച്ചു. കാരുണ്യവാനായ അദ്ദേഹം അവന് തന്റെ താൽക്കാലിക സമ്പത്തുകൾ നൽകിയെങ്കിലും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ആരാധനാ സമ്പ്രദായം ലോകമെമ്പാടും പ്രചരണം ചെയ്യാനുള്ള ശക്തി നൽകിയില്ല. പ്രചരണം ചെയ്യുവാനുള്ള ആ പ്രത്യേക ശക്തിയുടെ കാരുണ്യം ആധ്യാത്മിക ഗുരുവിൽ നിന്നും യാതൊന്നും കാക്ഷിക്കാതെ അദ്ദേഹത്തെ സേവിക്കുവാൻ മാത്രം ആഗ്രഹിക്കുന്ന ഒരു ഭക്തന് നൽകപ്പെട്ടു. ആരാണ് ആ ഭക്തൻ? എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദരല്ലേ? ശ്രീല പ്രഭുപാദർ എന്നാൽ ഒരിക്കലും ആ പേര് ഉപയോഗിക്കാറില്ല. രാക്ഷസനായ രാവണന്റെ കഥ ഈ ആശയം വരച്ചു കാട്ടും. രാമചന്ദ്ര ഭഗവാനിൽ നിന്നും ഭാഗ്യദേവതയായ സീതാദേവിയെ തട്ടിക്കൊണ്ടുപോകുവാൻ രാവണൻ ശ്രമിച്ചെങ്കിലും വാസ്തവത്തിൽ അവൻ അതിന് കഴിഞ്ഞില്ല. ഭഗവാനിൽ നിന്നും അവൻ ബലാത്കാരമായി തട്ടിക്കൊണ്ടുപോയത് യഥാർത്ഥ സീതാദേവിയെ ആയിരുന്നില്ല, മറിച്ച് മായയുടെ അഥവാ ദുർഗാദേവിയുടെ ഒരു വിസ്തരണത്തെ ആയിരുന്നു. തത്ഫലമായി യഥാർത്ഥ ഭാഗ്യദേവതയുടെ താല്പര്യം നേടുന്നതിന് പകരം അവനും അവന്റെ മുഴുവൻ കുടുംബവും ദുർഗാദേവിയുടെ ശക്തിയാൽ തുടച്ചു നീക്കപ്പെട്ടു. സൃഷ്ടിസ്ഥിതി പ്രണയ സാധന ശക്തി രേഖ. അപ്പൊ പിന്നീട് നമുക്ക് 23ാമത്തെ ശ്ലോകം നോക്കാം. ശ്രീല പ്രഭുപാദ് കീ ജയ്. ഓം നമോ ഭഗവതേ വാസുദേവായ. സത്വം മമാച്യുത ശീഷ്ണിവന്ദിതം കരാംബുജം യത്തദായി സാത്വതാം വിഭർഷിമാം ലക്ഷ്മവരേണ്യമായയാ കൈശരസ്യേഹിതമോഹിതം വിപുരിതി. സത്വം മമാച്യുത ശീഷ്ണിവന്ദിതം കരാംബുജം യത്തദായി സാത്വതാം വിഭർഷിമാം ലക്ഷ്മവരേണ്യമായയാ
കൈശ്വരസ്യേ ഹിതമോഹിതം വിപുരതി. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും ചൊല്ലാൻ താല്പര്യം ഉണ്ടെങ്കിൽ കയ്യെത്താം, ചൊല്ലാം ശ്ലോകം. ഓക്കെ, ഗീതാശ്രീ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. സത്വം മമാപ്യച്യുത ശീർഷ്ണിവന്ദിതം കരാംബുജം യത്വദായി സാത്വതാം ബിഭർഷി മാം ലക്ഷ്മവരേണ്യമായയാ കം ഈശ്വരസ്യേഹിതമോഹിതും വിഭുരിതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഇതിന്റെ ഭാവം. അല്ലയോ ക്ഷുദ്രഹിതനായവനെ, അങ്ങയുടെ പങ്കജപാണിയാണ് സകല അനുഗ്രഹങ്ങളുടെയും പ്രഭം. അങ്ങയുടെ പരിശുദ്ധ ഭക്തർ ആ കരത്തെ ആരാധിക്കുകയും അങ്ങ് അവരുടെ ശിരസിന്മേൽ ആ കരം വയ്ക്കുകയും ചെയ്തു. അങ്ങയുടെ ആ കരം എന്റെ ശിരസിൽ കൂടി വച്ചെങ്കിലെന്ന് ഞാൻ ആശിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് എന്റെ പദവി മുദ്രയുടെ സുവർണ രേഖകൾ വക്ഷസിൽ ധരിച്ചിട്ടുണ്ടെങ്കിലും ആ ബഹുമതിയെ ഞാൻ ഒരു തരം നിത്യാഹങ്കാരമായി മാത്രം പരിഗണിക്കും. അവിടുന്ന് അവിടുത്തെ യഥാർത്ഥ കാരുണ്യം അവിടുത്തെ ഭക്തന്മാരോടാണ് പ്രകടിപ്പിക്കുന്നത്, എന്നോടല്ല. തീർച്ചയായും അങ്ങ് പരമനിയന്താവും അങ്ങയുടെ ആന്തരോദ്ദേശങ്ങൾ ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്തതുമാണ്. ജയ്. പരമദിവ്യോത്തമ കൃഷ്ണനായ ഭഗവാനി അദ്ദേഹത്തിന്റെ വക്ഷസിൽ കുടികൊള്ളുന്ന സ്വന്തം പത്നിയേക്കാൾ താല്പര്യം അദ്ദേഹത്തിന്റെ ഭക്തന്മാരോടാണെന്ന് ശാസ്ത്രങ്ങളിൽ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ശ്രീമദ് ഭാഗവതം 11, 14, 15 പറയുന്നു, നതദാമേ പ്രിയതമാ ആത്മയോ നിർനശങ്കരഃ നജ സംഘർഷണോ ന ശ്രീർനൈവാത്മാ ചായതാ ഭവാൻ. നതാമേ പ്രിയതമ ആത്മയോ നിർനശങ്കരഃ നജ സംഘർഷണോ ന ശ്രീർനൈവാത്മാ ചായതാ ഭവാൻ. തന്റെ ഭക്തന്മാർ തനിക്ക് ബ്രഹ്മദേവനേക്കാളും മഹാദേവനേക്കാളും സൃഷ്ടിയുടെ യഥാർത്ഥ കാരണമായ സംഘർഷണ ഭഗവാനേക്കാളും സ്വന്തം ആത്മാവ് തന്നെയായ ഭാഗ്യദേവതയെക്കാളും പ്രിയങ്കരനാണെന്ന് ഇവിടെ കൃഷ്ണൻ തുറന്നു പറയുന്നു. ശ്രീമദ് ഭാഗവതം 10:9-20 ശുകദേവ ഗോസ്വാമിയും പറയുന്നു. നേമം വിരിഞ്ചോ നഭവോ നസ്വീർപ്പിറംഗ സംശ്രയ പ്രസാദം ലഭിരേ ഗോപി യത്തത് പ്രാപ വിമുക്തിദാത്. നേമം വിരിഞ്ചോ നഭവോ നശ്രീർപ്പി അംഗ സംശ്രയ പ്രസാദം ലഭിരേ ഗോപി യത്തത് പ്രാപ വിമുക്തിദാത്. ഏവർക്കും മോചനം നൽകാൻ കഴിവുള്ള പരമോന്നതനായ ഭഗവാൻ ബ്രഹ്മദേവനെയും മഹാദേവനെയും തന്റെ ശരീരത്തിൽ തന്നെ സഹവസിക്കുന്ന സ്വന്തം പത്നിയായ ഭാഗ്യദേവതയെക്കാൾ കാരുണ്യം പ്രകടിപ്പിക്കുന്നത് ഗോപികമാരോടാണ്. അതുപോലെ ശ്രീമദ് ഭാഗവതം 10ാം-സ്കന്ധത്തിലും 10:47-60 പറയുന്നു, ന്യായം ശ്രീയോ അംഗ നിതാന്തരതേ പ്രസാദഃ സ്വർയേഷിതാം നളിന ഗന്ധരുചാം കുതോ അന്യഃ രസോത്സവേ അസ്യ ഭുജദണ്ഡ ഗൃഹീത കണ്ഡ ലബ്ധാശിഷാം യാ ഉദഗാത് വ്രജസുന്ദരീണാം. ന്യായം ശ്രീയോ അംഗ നിതാന്തരതേ പ്രസാദഃ സ്വർയേഷിതാം നളിന ഗന്ധരുചാം കുതോ അന്യഃ രസോത്സവേ അസ്യ ഭുജദണ്ഡ ഗൃഹീത കണ്ഡ ലബ്ധാശിഷാം യാ ഉദഗാത് വ്രജസുന്ദരീണാം. ലക്ഷ്മി ദേവിക്കോ അതിസുന്ദരികളായ സ്വർഗലോക നർത്തകിമാർക്കോ ഭഗവാനിൽ നിന്നും നേടാൻ കഴിയാത്ത അനുഗ്രഹങ്ങൾ ഗോപികമാർക്ക് ലഭിച്ചു. രാസനൃത്തത്തിൽ ഭഗവാൻ ഏറ്റവും സൗഭാഗ്യവതികളായ ഗോപികമാരുടെ തോളുകളിൽ കരം വെച്ച് അവർ ഓരോരുത്തരും
ഓരോരുത്തരുടെയും കൂടെ നൃത്തം ചെയ്തു അവരോടുള്ള ഹൃദയപൂർവമായ താല്പര്യം പ്രകടിപ്പിച്ചു. ഭഗവാന്റെ അഹേതുകമായ കാരുണ്യം ലഭിച്ച ഗോപികമാരെ ആരോടും താരതമ്യം ചെയ്യാനാവില്ല. ഗോപികമാരുടെ കാലടികൾ പിന്തുടരാതെ ആർക്കും പരമദിവ്യപുരുഷനായ ഭഗവാന്റെ ഹൃദയപൂർവമായ താല്പര്യം നേടാനാവില്ലെന്ന് ചൈതന്യചരിതാമൃതത്തിൽ പറയുന്നു. വർഷങ്ങളോളം കഠിനനിഷ്ഠകളും തപശ്ചര്യകളും അനുഷ്ഠിച്ച ഭാഗ്യദേവതയ്ക്ക് പോലും ഭഗവാനിൽ നിന്നും ഗോപികമാർക്ക് ലഭിച്ച അനുഗ്രഹം ലഭിച്ചില്ല. ഗോപികമാരുടെ കാലടികൾ പിന്തുടർന്ന് ആർക്കും പരമദിവ്യപുരുഷനായ ഭഗവാന്റെ ഹൃദയമായ താല്പര്യം നേടാനാവില്ലെന്ന് മുന്നത്തെ രാസനൃത്തത്തിൽ ലക്ഷ്മി ദേവിക്കോ അതിസുന്ദരികളായ സർഗലോകി നർത്തകർക്കോ ഭഗവാനിൽ നിന്നും നേടാൻ കഴിയാത്ത അനുഗ്രഹങ്ങൾ ഗോപികമാർക്ക് ലഭിച്ചു. രാസനൃത്തത്തിൽ ഭഗവാൻ ഏറ്റവും സൗഭാഗ്യവതികളായ ഗോപികമാരുടെ തോളുകളിൽ കരം വെച്ച് അവർ ഓരോരുത്തരുടെയും കൂടി നൃത്തം ചെയ്ത് അവരോടുള്ള ഹൃദയപൂർവമായ താല്പര്യം പ്രകടിപ്പിച്ചു. ഭഗവാന്റെ അഹേതുകമായ കാരുണ്യം ലഭിച്ച ഗോപികമാരെ ആരോടും താരതമ്യം ചെയ്യാനാവില്ല. ഗോപികമാരുടെ കാലടികൾ പിന്തുടരാതെ ആർക്കും പരമദിവ്യപുരുഷനായ ഭഗവാന്റെ ഹൃദയപൂർവമായ താല്പര്യം നേടാനാവില്ലെന്ന് ചൈതന്യചരിതാമൃതത്തിൽ പറയുന്നു. വർഷങ്ങളോളം കഠിനനിഷ്ഠകളും തപശ്ചര്യകളും അനുഷ്ഠിച്ച ഭാഗ്യദേവതയ്ക്ക് പോലും ഭഗവാനിൽ നിന്നും ഗോപികമാർക്ക് ലഭിച്ച അനുഗ്രഹം ലഭിക്കില്ല. ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ വിഷയം ചൈതന്യചരിതാമൃതത്തിൽ മധ്യലീല 9-ാം അധ്യായം 111 മുതൽ 131 വരെയുള്ള ശ്ലോകത്തിൽ വെങ്കടഭട്ടനുമായി ചർച്ച ചെയ്തു. ഭഗവാൻ വെങ്കടഭട്ടനോട് അന്വേഷിച്ചു, നിങ്ങളുടെ ആരാധ്യർഹിയായ ഭാഗ്യദേവത ലക്ഷ്മി എല്ലായ്പ്പോഴും നാരായണന്റെ നെഞ്ചിൽ വസിക്കുന്നു. തീർച്ചയായും അവൾ സൃഷ്ടിയിലെ ഏറ്റവും പതിവ്രതയായ സ്ത്രീയുമാണ്. എന്റെ ഭഗവാൻ ഗോക്കളെ മേയ്ക്കുന്ന ഒരു ഗോപാലക ബാലനാണ്. ലക്ഷ്മി അത്രയ്ക്ക് പതിവ്രതയായ ഒരു പത്നിയായിട്ട് പോലും എന്തുകൊണ്ട് എന്റെ ഭഗവാനുമായി സഹവാസം പുലർത്താൻ ആഗ്രഹിച്ചു? കൃഷ്ണനോട് സഹവാസം പുലർത്തുന്ന വേണ്ടി ലക്ഷ്മി വർഷങ്ങളോളം വൈകുണ്ഠത്തിലെ എല്ലാ അതീന്ദ്രിയ സന്തോഷങ്ങളും ഉപേക്ഷിക്കുകയും വ്രതങ്ങളും ക്രമീകൃത തത്വങ്ങളും പാലിച്ച് അളവറ്റ തപശ്ശരികൾ അനുഷ്ഠിക്കുകയും ഉണ്ടായി. വെങ്കടഭട്ട ഇങ്ങനെ മറുപടി പറഞ്ഞു, ശ്രീകൃഷ്ണ ഭഗവാനും നാരായണ ഭഗവാനും രണ്ടും ഒരുപോലെയാണെങ്കിലും കൃഷ്ണന്റെ ഭഗവാനും ഒന്നും ഒരുപോലെയാണെങ്കിലും കൃഷ്ണന്റെ ലീലകൾ അവയുടെ ഉല്ലാസ പ്രകൃതി കൊണ്ട് കൂടുതൽ രുചികരമാണ്. കൃഷ്ണന്റെ ശക്തികൾക്ക് അവ വളരെ ആനന്ദപ്രദമാണ്. കൃഷ്ണനും നാരായണനും ഒരേ വ്യക്തിത്വമായതിനാൽ കൃഷ്ണനുമായുള്ള ലക്ഷ്മിയുടെ സഹവാസം അവളുടെ പാതിവൃത്യ പ്രതിജ്ഞയ്ക്ക് ഭംഗം വരുത്തുന്നില്ല. അതിലേറെ ഭാഗ്യദേവത കൃഷ്ണന്റെ സഹവാസം കാംക്ഷിക്കുന്നു എന്നതാണ് അതിലെ രസകരമായ വസ്തുത. കൃഷ്ണനുമായുള്ള ബന്ധം മൂലം തന്റെ പാതിവൃത്യ പ്രതിജ്ഞയ്ക്ക് ഊനമുണ്ടാവുകയില്ലെന്ന് ഭാഗ്യദേവത കരുതുന്നു. അതിലുപരി ആ ബന്ധം മൂലം അവൾക്ക് രാസനൃത്തം ആസ്വദിക്കുവാൻ കഴിയുകയും ചെയ്യും. കൃഷ്ണനുമൊത്ത് ആസ്വദിക്കുവാൻ അവൾ സ്വയം തീരുമാനിക്കുകയാണെങ്കിൽ അതിലെന്താണ് അപരാധം? ഈ കാര്യത്തിൽ നിങ്ങൾ ഇത്രയ്ക്ക് തമാശ കാണുന്നത് എന്തിനാണ്? ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ഇങ്ങനെ മറുപടി പറഞ്ഞു, ഭാഗ്യദേവതയ്ക്ക് ഒരു തെറ്റും സംഭവിച്ചിട്ടില്ലെന്ന് എനിക്കറിയാം. പക്ഷേ എന്നിട്ടും ഭാഗ്യദേവതയ്ക്ക് രാസനൃത്തത്തിൽ പ്രവേശിക്കുവാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ ഇത് വെളിപ്പെട്ട ശാസ്ത്രങ്ങളിൽ നിന്നും ശ്രവിച്ചിരിക്കുന്നു. വൈദിക ജ്ഞാനത്തിന്റെ പ്രാമാണിക ദണ്ഡകാരുണ്യത്തിൽ രാമചന്ദ്ര ഭഗവാനെ സന്ധിക്കുകയും അവരുടെ തപസ്സുകളും കഠിനനിഷ്ഠകളും മുൻനിർത്തി അവർക്ക് രാസനൃത്തത്തിൽ പ്രവേശനം അനുവദിക്കുകയുമുണ്ടായി. പക്ഷേ ഭാഗ്യദേവതയ്ക്ക് ലക്ഷ്മിക്ക് ആ അവസരം ലഭിക്കാതെ പോയത് എന്തുകൊണ്ടാണെന്ന് താങ്കൾക്ക് പറയാൻ കഴിയുമോ? ഇതിന് വെങ്കടഭട്ട ഇപ്രകാരം പ്രതികരിച്ചു, ഈ സംഭവത്തിന്റെ നിഗൂഢതകളൊക്കെ ഇറങ്ങിച്ചെല്ലാൻ എനിക്ക് കഴിവില്ല. ഞാനൊരു സാധാരണ മനുഷ്യജീവിയാണ്. എന്റെ ബുദ്ധി പരിമിതവും ഞാൻ സദാ അസ്വസ്ഥനുമാണ്. പരമോന്നതനായ ഭഗവാന്റെ ലീലകൾ മനസ്സിലാക്കാൻ എനിക്ക് എങ്ങനെ കഴിയും? അവയ്ക്ക് ദശലക്ഷക്കണക്കിന് സമുദ്രങ്ങളെക്കാൾ ആഴം.
ഓ, ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ, ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് ശ്രീ ചൈതന്യ. ഇവിടെ വെങ്കടഭട്ട എന്ന് പറയുന്നത് ഷഡ് ഗോസ്വാമിമാരിലെ ഗോപാൽ ഭട്ട ഗോസ്വാമിയുടെ പിതാവാണ് വെങ്കടഭട്ട. ശ്രീ ചൈതന്യ മഹാപ്രഭു സൗത്ത് ഇന്ത്യ സന്ദർശിക്കുന്ന അവസരത്തില് ശ്രീരംഗത്തിലെ വന്നപ്പോൾ അവിടെ വെങ്കടഭട്ടയുടെ വീട്ടിലായിരുന്നു ചാതുർമാസ്യക്കാലം താമസിച്ചിരുന്നു. അവര് ലക്ഷ്മി നാരായണന്മാരെ ആരാധിക്കുന്നതുകൊണ്ട് അവരോട് ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു മറുപടി പറഞ്ഞു, കൃഷ്ണ ഭഗവാന് സവിശേഷകമായ ഒരു ആകർഷകത്വം കൊണ്ട് അദ്ദേഹം തന്റെ വ്യക്തിപരമായ കാമുക ഭാവത്തിന്റെ സ്നിഗ്ധതയാൽ എല്ലാവരുടെയും ഹൃദയത്തെ ആകർഷിക്കുന്നു. ബ്രജലോകം അഥവാ ഗോലോക വൃന്ദാവനം എന്നറിയപ്പെടുന്ന ഗ്രഹത്തിൽ അധിവസിക്കുന്നവരുടെ കാലടികൾ പിന്തുടർന്നാൽ ഒരുവനെ കാലടികൾ പിന്തുടർന്നാൽ ഒരുവനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പങ്കജപാദങ്ങളിൽ ശരണം പ്രാപിക്കാൻ കഴിയും. എങ്ങനെ തന്നെ ആയാലും ആ ആഗ്രഹത്തിൽ വസിക്കുന്നവർക്ക് ഭഗവാൻ കൃഷ്ണൻ പരമതിഗോത പുരുഷനായ ഭഗവാനാണെന്ന് അറിഞ്ഞുകൂടാ. കൃഷ്ണൻ പരമോന്നതനായ ഭഗവാനാണെന്ന് അറിയാതെ വൃന്ദാവനവാസികളായ നന്ദമഹാരാജാവിനെയും യശോദ മാതാവിനെയും ഗോപികമാരുടെയും പോലുള്ളവർ അദ്ദേഹത്തെ പുത്രനായോ അല്ലെങ്കിൽ കാമുകനായോ പരിപാലിച്ചു. പരിചരിച്ചു. യശോദ മാതാവ് അദ്ദേഹത്തെ പുത്രനായി കാണുകയും ചില വേളകളിൽ ഉരലിൽ ബന്ധിച്ചിട്ടുക പോലും ചെയ്തു. കൃഷ്ണന്റെ ഗോപാലകരായ കൂട്ടുകാർ അദ്ദേഹത്തെ ഒരു സാധാരണ ബാലകനായി കണ്ട് അദ്ദേഹത്തിന്റെ ചുമലിൽ കയറി. ഗോലോക വൃന്ദാവനത്തിൽ കൃഷ്ണനെ സ്നേഹിക്കണമെന്ന് വെച്ച് ആർക്കും വേറെ ഒരാഗ്രഹവും ഉണ്ടായിരുന്നില്ല. വ്രജഭൂമിവാസികളുടെ പൂർണ്ണമായ പ്രീതി ലഭിക്കാത്ത ഒരുവിന് കൃഷ്ണനുമായി സഹവാസം പുലർത്താൻ കഴിയുകയില്ലെന്ന് നിർണയം. ആകയാൽ ഒരുവന് കൃഷ്ണനാൽ നേരിട്ട് മോചനം ലഭിക്കണമെന്ന് ആഗ്രഹമുള്ള പക്ഷം അവൻ ഭഗവാന്റെ കലർപ്പറ്റ ഭക്തരായ വൃന്ദാവനവാസികളുടെ സേവനം തേടണം. പ്രഭുപാദ് കീ ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ. ശ്രീ പ്രഭുപാദ് ജീവൻ രാജ് ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ അവസാനമായിട്ട് നോക്കിയതിൽ പറയുന്നത് ലക്ഷ്മിദേവി പറയുന്നു അല്ലെ, ഭഗവാനാണ് എല്ലാവരുടെയും സംരക്ഷകൻ. ആ ഭഗവാന് വേണ്ടിയിട്ടാണ് എല്ലാവരും സേവനങ്ങൾ ചെയ്യേണ്ടത് എന്നാണ് യഥാർത്ഥ സംരക്ഷകൻ, യഥാർത്ഥ രക്ഷകൻ എന്ന് പറയുന്നത് ഭഗവാൻ മാത്രം. 21ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, എന്റെ പ്രിയപ്പെട്ട ഭഗവാന് പരിശുദ്ധ പ്രേമത്തോടെ അവിടുത്തെ പങ്കജപാദങ്ങളെ ആരാധിക്കുന്ന ഒരു സ്ത്രീയുടെ സർവ്വകാമങ്ങളും അവിടുന്ന് സഫലമാക്കുന്നു. എങ്ങനെ തന്നെയായാലും ഒരു സ്ത്രീ എന്തെങ്കിലും ഒരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടി അങ്ങയുടെ പങ്കജപാദങ്ങളെ ആരാധിക്കുന്ന പക്ഷം അവരുടെ ഇച്ഛകൾ അവിടുന്ന് അതിവേഗം സാധിച്ചു കൊടുക്കുമെങ്കിലും
അന്ത്യത്തിൽ അവൾ ഹൃദയം തകർന്ന് ദുഃഖിക്കേണ്ടി വരും. ആയതിനാൽ എന്തെങ്കിലും ഭൗതിക നേട്ടത്തിന് വേണ്ടി ആരും അങ്ങയുടെ പങ്കജപാദങ്ങളെ ആരാധിക്കേണ്ടതായിട്ടില്ല. ലക്ഷ്മിദേവി പറയുന്നത് എന്തെങ്കിലും ആഗ്രഹിച്ചിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് നടപ്പിലാക്കപ്പെടും. പിന്നീട് അവസാനം അതിനെക്കുറിച്ച് ഓരോ കാര്യങ്ങളെ കുറിച്ച് ഓർത്തിട്ട് ദുഃഖിക്കുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് ആരും ഭൗതിക നേട്ടത്തിന് വേണ്ടിയിട്ട് ഭഗവാന്റെ പങ്കജപാദങ്ങളെ ആരാധിക്കേണ്ടതായിട്ടില്ല. ഭാഗവത്തിൽ തന്നെ നമ്മൾ ഇനി 6-ാമത്തെ സ്കന്ധത്തിലൊക്കെ പഠിക്കും. ചിത്രകേതു മഹാരാജാവിന്റെ ലീലകളൊക്കെ. അതിലെ ചിത്രകേതു മഹാരാജാവിന് കുട്ടികളില്ലാതിരിക്കുകയും അവസാനം വളരെ വിഷമിക്കുകയും പിന്നീട് പ്രാർത്ഥനകളൊക്കെ നടത്തുകയും പിന്നീട് അവർക്ക് കുട്ടികൾ ഉണ്ടാവുന്നതായിട്ടുണ്ട്. ആ കുട്ടി കുറച്ച് കാലം നിൽക്കും, പിന്നീട് അത് ശരീരം ഉപേക്ഷിച്ചു പോവുകയും ചെയ്യും. അപ്പൊ അത് ആദ്യം അവർക്ക് വളരെ സന്തോഷം ഉണ്ടാക്കുകയുണ്ടായി, പിന്നീട് അത് ദുഃഖത്തിലേക്ക് പോവുകയും ഉണ്ടായി. അപ്പൊ അങ്ങനെ ധാരാളം ഉദാഹരണങ്ങളാണ് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുമ്പോൾ പറയുന്നത് അല്ലെ. ഭൗതികമായിട്ടുള്ള സന്തോഷങ്ങളൊക്കെ ആ കാര്യങ്ങളൊക്കെ ആദ്യം നമുക്ക് സന്തോഷം തരുന്നു, പിന്നീട് അത് ദുഃഖത്തെ തരുന്നു അല്ലെ. ആദ്യം അമൃത് പോലെയും പിന്നെ വിഷം പോലെയും തോന്നും. അതുകൊണ്ട് ലക്ഷ്മി ദേവി പറയുന്നു, ആരും ഭൗതിക നേട്ടത്തിന് വേണ്ടി നാരായണനെ ആരാധിക്കേണ്ടതില്ല. പരിശുദ്ധമായ ഭക്തി സേവനത്തെ ശ്രീ ഗോസ്വാമി ഇങ്ങനെ നിർവഹിക്കുന്നു. അന്യാഭിലാഷിത ശൂന്യം ജ്ഞാനകർമാദ്യനാത്മം. ഫലേച്ഛ കർമ്മങ്ങളുടെയോ അഭ്യൂഹങ്ങളുടെയോ വിജയത്തിനുള്ള എന്തെങ്കിലും ഭൗതികാഗ്രഹങ്ങൾ സഫലമാക്കുന്നതിനായ ആരും പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ ആരാധിക്കരുത്. പരമോന്നതനായ ഭഗവാനെ സേവിക്കുക എന്നാൽ ശരിക്കും അദ്ദേഹം ആഗ്രഹിക്കുന്നത് പോലെ അദ്ദേഹത്തെ സേവിക്കുക എന്നാണ് അർത്ഥം. അതിനാൽ നവഭക്തന്മാർ ശാസ്ത്രങ്ങളും അധ്യാത്മ ഗുരുവും നൽകുന്ന ക്രമീകൃത തത്വങ്ങൾ കർശനമായി പാലിച്ച് ഭഗവത് ആരാധനയിൽ മുഴുകണമെന്ന് ആജ്ഞാപിക്കുന്നു. ആ രീതിയിൽ ഭക്തി സേവനം നിർവഹിക്കുന്നതിലൂടെ അവൻ ക്രമേണ കൃഷ്ണനിൽ ആകൃഷ്ടനാവുകയും അവനിൽ നിദ്ര കൊള്ളുന്ന യഥാർത്ഥ കൃഷ്ണ സ്നേഹം പ്രത്യക്ഷമാകുമ്പോൾ അവൻ യാതൊരു ഫലപ്രതീക്ഷയും പരപ്രേരണയും കൂടാതെ സ്വാഭാവികമായി ഭഗവാൻ സേവിക്കും. ഭഗവാനുമായുള്ള ഇവന്റെ ബന്ധത്തിന്റെ പരിപൂർണ തലം ഇതാണ്. അപ്പോൾ ഭഗവാൻ തന്റെ ഭക്തന്റെ സുഖവും സുരക്ഷിതത്വവും ആവശ്യപ്പെടാതെ തന്നെ ഉറപ്പാക്കും. അപ്പോൾ ഭഗവാൻ തന്റെ ഭക്തന്റെ സുഖവും സംരക്ഷണത്വവും ആവശ്യപ്പെടാതെ തന്നെ ഉറപ്പാക്കിക്കൊള്ളും. ഭഗവത്ഗീത 9:22 കൃഷ്ണൻ വാഗ്ദാനം ചെയ്യുന്നു. അനന്യചിന്തയന്തോ മാം യേ ജനാ പരിപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. യോഗക്ഷേമം വഹാമ്യഹം. ഭഗവാൻ പറഞ്ഞു, ഞാൻ സ്വയം വഹിക്കും. ഈ ഒരു ശ്ലോകം വായിച്ചിട്ടാണ് അർജുന ആചാര്യ ഇത് തിരുത്തുകയുണ്ടായി അല്ലെ, കുത്തുകയുണ്ടായി. വഹാമ്യഹം. എപ്പോഴും ശ്ലോകം വായിക്കും അല്ലെ. അർജുന ആചാര്യയുടെ ഭാര്യക്ക് ദേഷ്യം വന്നു. എപ്പോഴും ഇങ്ങനെ പറയുന്നു, വഹാമ്യഹം വഹാമ്യഹം. എന്ത് വഹാമ്യഹം? ആര് വഹിക്കാൻ അല്ലെ? നിങ്ങള് മക്കൾക്കൊക്കെ എന്തെങ്കിലും ഭക്ഷണം മരിയോ എന്തെങ്കിലും പലഹാരങ്ങളോ കിട്ടുമോ പുറത്തു പോയിട്ട് നോക്കി, ഇത് വായിച്ചിട്ട് എന്ത് കേട്ടാനാ എന്നൊക്കെ. ഇതൊക്കെ കേട്ടപ്പോൾ അദ്ദേഹവും ചിന്തിച്ചു, ഞാനും എല്ലാ ദിവസവും വായിക്കും. വഹാമ്യഹം, ഇത് തെറ്റല്ലേ? ഭഗവാൻ നേരിട്ട് വന്നിട്ട് കൊണ്ടുതരാനോ? ഓരോ ഭക്തന് വേണ്ടുന്ന ആവശ്യങ്ങളൊക്കെ നിർവഹിക്കുവാൻ യോഗക്ഷേമം വഹാമ്യഹം, അഹം, ഞാൻ തന്നെ
അവന്റെ യോഗവും ക്ഷേമവും വഹിക്കും. ഇതെങ്ങനെ ശരിയാവും? അർജുനാചാര്യ ആ പെണ്ണെടുത്തിട്ട് അവിടെ കുത്തുകയുണ്ടായി. അദ്ദേഹം അത് കഴിഞ്ഞിട്ട് ആ ഭഗവത്ഗീത എടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അദ്ദേഹം കുളിക്കുവാനൊക്കെ പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴേ അവിടെ 2 കുട്ടികൾ വന്നു. ചുമലിൽ, പഴയ രീതിയിൽ ഒരു വടിയിൽ ഭാരമൊക്കെ തൂക്കിയിട്ട് ഷോൾഡറിലൊക്കെ ഇട്ട് നടക്കുക അല്ലെ. അപ്പൊ അങ്ങനെ കൃഷ്ണനും ബലരാമനും 2 കുട്ടികൾ അവിടേക്ക് വരികയുണ്ടായി. പഴങ്ങളും പച്ചക്കറികളും ധാന്യങ്ങളും ഒക്കെ സ്വയം വഹിച്ചുകൊണ്ട്. അപ്പൊ അവിടെ അർജുനാചാര്യയുടെ ഭാര്യ ഉള്ളിലായിരുന്നത്. അവരെ വിളിച്ചു. അവര് വന്ന് നോക്കിയപ്പോഴേ 2 കുട്ടികള് താങ്ങാൻ പറ്റാത്തത്ര ചുമടുമായിട്ട് വന്നിട്ട് അവിടെ നിന്ന് വിളിക്കുന്നു. ഓ വേഗം അവിടെ ഇറക്കി വെക്കാൻ പറഞ്ഞു. ഇതൊക്കെ ആരാണ് നിങ്ങളെ കൊണ്ട് ഒടിപ്പിച്ചത്? ഇത്രയും ഭാരമുള്ള വേറെ ആരുമല്ല, അങ്ങയുടെ ഭർത്താവ് തന്നെ. അർജുനാചാര്യ ഞങ്ങളെ ഇത് വേഗത്തിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അതുകൂടാതെ ഞങ്ങളെ മർദ്ദിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ട് ബലരാമൻ പറഞ്ഞു, എന്റെ സഹോദരന്റെ പുറകിൽ നോക്കൂ, നിങ്ങളുടെ ഭർത്താവ് എന്തൊരു ദുഷ്ടനാണ്. അദ്ദേഹം എന്നെ മർദ്ദിച്ചതിന്റെ പാടുകൾ കാണാം. ഓ കൃഷ്ണന്റെ പുറകിൽ നോക്കിയപ്പോൾ 3 വരകൾ അവിടെ കാണാൻ സാധിച്ചു, റെഡ് മാർക്കായിട്ട്. ഓ അവര് പറഞ്ഞു, അദ്ദേഹത്തിന്റെ അർജുനാചാര്യയുടെ ഭാര്യ പറഞ്ഞു, എന്റെ ഭർത്താവ് വളരെ പാവമാണ്, എന്റെ ഭർത്താവ് ഇങ്ങനെയൊന്നും ചെയ്യില്ല. പിന്നെ ആര് ചെയ്യാൻ? എന്നാൽ ഏതായാലും നിങ്ങൾ വന്നില്ലേ, കുറച്ച് ക്ഷീണം മാറ്റാൻ എന്തൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് പോയിക്കോളൂ, അല്ലെ ഞാൻ അവിടെ നിങ്ങൾക്ക് മരുന്നൊക്കെ പുരട്ടിത്തരാമെന്ന്. മരുന്നൊന്നും വേണ്ട, ഞങ്ങൾ പോവാണ്. നിർബന്ധിച്ചിട്ട് കുറച്ച് അല്പം ആ കൊണ്ടുവന്നതിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേഗം അവിടുന്ന് രക്ഷപ്പെട്ടു. ഞങ്ങൾ ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഇനി നിങ്ങളുടെ ഭർത്താവ് വന്നാല് ഞങ്ങളെ വീണ്ടും മർദ്ദിക്കുമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഓടിപ്പോകും. അർജുനാചാര്യ കുളിച്ചിട്ടൊക്കെ വരികയാണ്. അർജുനാചാര്യ ഈ ഒരു കാര്യങ്ങളൊന്നും അറിയുന്നില്ല. അർജുനാചാര്യ അവിടെ വന്നപ്പോഴേ ഭാര്യ ദേഷ്യത്തോടെ നിൽക്കുന്നു, കലമ്പുവാനായിട്ട്, ശാസിക്കുവാനായിട്ട്. നിങ്ങൾ എന്തൊരു പണിയാണ് ചെയ്തിട്ടുള്ളത്? ഇത്രയും ചെറിയ കുട്ടികളെടുത്ത് ഭാരമുള്ള വസ്തുക്കളൊക്കെ കൊടുത്തിരിക്കുന്നു, നിങ്ങൾക്ക് എന്ത് പറ്റി? നിങ്ങൾ എന്തിനാ ഒരു ചെറിയ കുട്ടിയെ അടിച്ചു എന്നൊക്കെ ചോദിച്ചിട്ട് ബഹളം വെക്കാനായി തുടങ്ങി. അദ്ദേഹത്തിന് ഒന്നും മനസ്സിലായില്ല. അദ്ദേഹം പറഞ്ഞു, എന്താണ് നടന്നത്? ഞാനൊന്നും അറിയില്ല, ഞാൻ പോയിട്ട് ഇപ്പം കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ, നദിയിൽ നിന്ന് ഇപ്പം കയറി വന്നതേ ഉള്ളൂ, എനിക്കൊന്നും അറിഞ്ഞുകൂടാ, എന്താണ് പറയുന്നത്? ഞാൻ ആരെടുത്തും ഒരു സാധനവും കൊടുത്തയച്ചില്ല. അദ്ദേഹത്തിന്റെ പത്നി പറഞ്ഞു, 2 കുട്ടികൾ വന്നു, നിറയെ ചുവടുകളുമായിട്ട് പഴങ്ങളും പച്ചക്കറികളും ധാന്യങ്ങളും ഒക്കെ ആയിട്ട് നിങ്ങൾ കൊടുത്തയച്ചതാണെന്ന് പറഞ്ഞു. അവര് പുറകിൽ അവരുടെ പുറത്ത് നിങ്ങൾ അവരെ മർദ്ദിച്ചതിന്റെ പാടുകളും കാണിക്കുകയുണ്ടായിരുന്നു. അപ്പോഴാണ് അർജുനാചാര്യക്ക് താൻ ചെയ്ത തെറ്റ് മനസ്സിലായില്ല. ഉടനെ അദ്ദേഹം പത്നിയോട് പറഞ്ഞു, നീ എത്രമാത്രം ഭാഗ്യവതിയാണ്, കൃഷ്ണനും ബലരാമനുമാണ് നീ നേരത്തെ പ്രസാദം കൊടുത്തിട്ടുണ്ടായിരുന്നത് എന്ന് പറയുകയില്ല. നീ എത്രമാത്രം ഭാഗ്യവതിയാണ്, സാക്ഷാൽ ഭഗവാനെ പ്രസാദം വിളമ്പി കൊടുക്കുവാൻ ഭാഗ്യം ലഭിച്ചു. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ ആരാണ് വന്നിട്ടുള്ളത്? ഭഗവാൻ സ്വയം വഹിച്ചു വന്നിട്ടുള്ളതാണ്. ചുവടുമെടുത്തിട്ട് 2 കുട്ടികൾ വന്നിട്ടുള്ളത് വേറെ ആരുമല്ല, വൃന്ദാവനത്തിലെ കൃഷ്ണനും ബലരാമനുമാണ് അവര് വന്നിട്ടുള്ളത്. അവരുടെ പുറകിലുള്ള എന്താണ് മാർക്ക്? എന്താണ്? ഞാൻ രാവിലെ ഭഗവത്ഗീതയിൽ തിരുത്തിയിട്ടുണ്ടായിരുന്ന ഈ വരികളാണ്. യോഗക്ഷേമം വഹാമ്യഹം വഹാമ്യഹം, ഞാൻ സ്വയം വഹിക്കും. ഇപ്പോഴും അദ്ദേഹത്തിന് ബോധ്യമാക്കി കൊടുത്തു ഭഗവാൻ, സ്വയം ഞാൻ തന്നെയാണ് വഹിച്ചു കൊണ്ടിട്ടുള്ളത്. നിനക്ക് നിന്റെ കുടുംബത്തിന് വേണ്ടുന്ന എല്ലാ വസ്തുക്കളും. ഓ ഭഗവാൻ അത്രമാത്രം ഭക്തവത്സല. നമുക്ക് ആ ഭഗവാന്റെ വിശ്വാസം ഉണ്ടാകണം അത്രമാത്രം. തന്റെ ഭക്തിത സേവനത്തിൽ മുഴുകിയിട്ടുള്ള ഏതൊരാളുടെയും ശ്രദ്ധ പരമോന്നതനായ ഭഗവാൻ സ്വയം ഏറ്റെടുക്കുന്നു. അവന് എന്തൊക്കെയുണ്ടെങ്കിലും ഭഗവാൻ സംരക്ഷിക്കുന്നു. അവൻ എന്തൊക്കെ ആവശ്യമുണ്ടെങ്കിലും ഭഗവാൻ നൽകുന്നു. ആകയാൽ ഭൗതികമായ എന്തിനെങ്കിലും വേണ്ടി ഒരുവൻ എന്തിനാണ് ഭഗവാനെ ശല്യപ്പെടുത്തുന്ന ആ വിധത്തിലുള്ള പ്രാർത്ഥനകൾ അനാവശ്യം.
അല്ലെ? ഈ വരികളെ കുറിച്ച് പറയാറുണ്ട്. യോഗക്ഷേമം വഹാമ്യം. ഒരു കമ്പനി ഭഗവത്ഗീത ഇതെടുത്തിട്ടുണ്ട്. അവരുടെ പരസ്യത്തിനായി യോഗക്ഷേമം വഹാമ്യം, എല്ലാവരുടെയും യോഗവും ക്ഷേമവും ഒക്കെ വഹിക്കുന്നു. ഭഗവത്ഗീതയില് സ്വയം ഭഗവാൻ വഹിക്കും. ഭഗവാൻ. അപ്പോ അതുകൊണ്ട് ഇവിടെ പറയുന്നു, ഭഗവാൻ എല്ലാ കാര്യങ്ങളും എപ്പോഴും അനന്യചിന്തയന്തവുമായ, എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഭഗവാനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്നു. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ ഏറ്റെടുക്കുന്നു. എല്ലാം ഭഗവാൻ ചെയ്തു തരും. അവൻ എന്തൊക്കെ ആവശ്യമുണ്ടെങ്കിലും ഭഗവാൻ. ആകയാൽ ഭൗതികമായ എന്തെങ്കിലും വേണ്ടി എന്തിനാണ് ഭഗവാനെ ശല്യപ്പെടുത്തുന്നത്? ആവശ്യത്തിലുള്ള പ്രാർത്ഥനകൾ അനാവശ്യമാണെന്ന് പറയുന്നു. ഭഗവാൻ തന്റെ എന്തെങ്കിലും പ്രത്യേകം ആഗ്രഹം നിറവേറ്റി തരണമെന്നൊരു ഭക്തൻ ഇച്ഛിച്ചാൽ പോലും ആ ഭക്തൻ ഒരു സകാമ ഭക്തനായി, ഏതെങ്കിലും വിധത്തിലുള്ള പ്രയോജനം പ്രതീക്ഷിക്കുന്ന ഭക്തൻ ആയി പരിഗണിക്കപ്പെടരുത്. ഭഗവത്ഗീതയിൽ പറയുന്നു, ചതുർവിധാ ഭജന്തേ മാം ജനാ സുഹൃതിനാർജുനാർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥീനാനീചാപരദർശം. അല്ലയോ അർജുന, ഭരതശ്രേഷ്ഠ, 4 തരത്തിലുള്ള പുണ്യവാന്മാർ എനിക്കായി ഭക്തി സേവിച്ചു. ഭഗവാനെ സമീപിക്കുന്നവർ 4 പേരല്ലേ? ദുഃഖിതരും ധനമോഹിയും ജിജ്ഞാസവും പരമസത്തെ അന്വേഷിക്കുന്നവർ. അപ്പൊ ഇവരൊക്കെ ഓരോരോ ഉദ്ദേശങ്ങൾ വെച്ചിട്ടാണ് ഭഗവാൻ. ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് മോചനം ലഭിക്കുവാൻ, ധനം ലഭിക്കുവാന്, പിന്നെ അറിയുവാനായിട്ടുള്ള ആഗ്രഹം കൊണ്ട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട്, അല്ലെ? അതിൽ തന്നെ ഭഗവാൻ പറയുന്നു, ജ്ഞാനിയാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ, അല്ലെ? നവഭക്തർ എന്ന നിലയിൽ അവർ കേവലം മറ്റൊരാൾ. ഭഗവത്ഗീതയിൽ പിന്നീട് ഭഗവാൻ പറഞ്ഞു, ഉദാര സർവ്വവേദി, അവരെല്ലാം മഹാമനസ്കരാണ്. ആരംഭത്തിൽ ഒരു ഭക്തന് ചില ആഗ്രഹങ്ങൾ ഉണ്ടാകും, കാലാന്തരത്തിൽ അവ ഇല്ലാതാകും. അതിനാൽ ശ്രീമദ് ഭാഗവതം ആജ്ഞാപിക്കുന്നു, അകാമ സർവകാമോ വാ മോക്ഷകാമോ ദാരതി തീവ്രേണ ഭക്തിയോഗേന ചെയ്ത പുരുഷൻ. തീവ്രേണ ഭക്തിയോഗേന, ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിക്കുവാനായിട്ടാണ് പറയുന്നത്. നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉള്ളവനായാണെങ്കിലും, അതിൽ നിന്നൊക്കെ അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ ഇല്ലാത്തവരാണെങ്കിലും എല്ലാം തന്നെ ആരെ സമീപിക്കുവാനാണ് പറയുന്നത്? ഭഗവാനെ സമീപിക്കുവാനായിട്ട് പറയുന്നത്. ഓരോ ആൾക്കാരും ഓരോ കാര്യങ്ങൾ നേടാനായിട്ട് ഓരോ ദേവി ദേവന്മാരെ സമീപിക്കുന്നത്. എന്നാൽ ഭഗവാൻ പറയുന്നു, എന്നെ ആരാധിച്ചോളൂ. നിങ്ങൾക്ക് ഭൗതിക ആഗ്രഹങ്ങൾ ആയിക്കോട്ടെ, ഇല്ലാത്തവരായിക്കോട്ടെ, എന്തു തന്നെ ആയാലും നിങ്ങൾ എന്നെ ആരാധിക്കുവാനായിട്ട് പറയും. ഒരുവന് ഏതാനും ഭൗതിക ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ പോലും അവൻ മറ്റാരോടുമല്ലാത്ത ഭഗവാനോട് തന്നെ പ്രാർത്ഥിക്കും. അവൻ തന്റെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിനായി ദേവന്മാരെ സമീപിച്ചാൽ അവനെ നഷ്ടബുദ്ധിയായി, എല്ലാ ബോധവും നശിച്ചനായി പരിഗണിക്കും. ഭൗതിക ആഗ്രഹങ്ങളാൽ മനസ്സിൽ ദേവന്മാരെ ശരണം അവരുടേതായ പ്രത്യേക നിയമങ്ങളും ക്രമങ്ങളും അനുസരിച്ച് ആരാധന നടത്തുകയും ചെയ്യുന്ന ഭഗവത്ഗീതയിൽ പറയും. മറ്റുള്ള ദേവീദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ അവരിൽ നിന്നും വേഗത്തിൽ ഭൗതിക ആഗ്രഹങ്ങൾ നേടിയെടുക്കാം. അതുകൊണ്ട് അവരെന്താണ് അങ്ങനെയുള്ള വഴി തിരഞ്ഞെടുക്കും. എന്നാൽ അവർക്കൊക്കെ ഇത് ലഭിച്ചിട്ടുള്ളത് ഭഗവാനിൽ നിന്നാണ്, അല്ലെ? ഭഗവാൻ നൽകിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ മറ്റുള്ള ദേവീദേവന്മാർക്ക് നൽകാനായിട്ട്. അല്ലെ? ലക്ഷ്മി ദേവി ഇപ്പം പറയുന്നു, ഭഗവാനെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നേടാനായിട്ട് ഭഗവാനെ സമീപിച്ചാൽ, അല്ലെ, ലക്ഷ്മി ദേവിയെ സമീപിക്കാൻ ഒരിക്കലും കാരുണ്യം ലഭിക്കില്ല. ഭഗവാൻ കാമദേവനാകിയാൽ അദ്ദേഹത്തോട് ഭൗതികമായി യാതൊന്നും ആവശ്യപ്പെടേണ്ടതില്ലെന്ന് ഭൗതികാഭിലാഷങ്ങളുമായി അദ്ദേഹത്തെ സമീപിക്കുന്നവരെ സ്വന്തം പ്രായോഗിക അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ലക്ഷ്മി ദേവി ഉപദേശിക്കുന്നത് യാതൊരു പ്രയോജനവും പ്രതീക്ഷിക്കാതെ എല്ലാവരും ഭഗവാനെ സേവിക്കുക മാത്രം ചെയ്യണമെന്ന് അവൾ പറയുന്നു. പരമദൈവപുരുഷനായ ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നതിനാൽ എല്ലാവരുടെയും വിചാരങ്ങൾ അറിയാൻ കഴിയുന്ന അദ്ദേഹം യഥാസമയം അവരുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിക്കുന്നു. ആകയാൽ നമ്മുടെ ഭൗതിക അഭിലാഷങ്ങളെ അപേക്ഷിച്ച് ഭഗവാനെ ശല്യപ്പെടുത്താതെ നമുക്ക് സമ്പൂർണ്ണമായും അവിടുത്തെ സേവനങ്ങളെ ആശ്രയിക്കാം. തീർച്ചയായിട്ടും ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട്, അല്ലെ? നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ട്, നമ്മൾ എന്തൊക്കെ ആഗ്രഹിക്കുന്നു, ഇതൊക്കെ ഭഗവാൻ അറിയാം. അല്ലാതെ ഭഗവാനെ നിരന്തരം ശല്യപ്പെടുത്തേണ്ടതായിട്ടില്ല എന്ന് ലക്ഷ്മിദേവി 22ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അല്ലയോ പരമോന്നതനും അജയനുമായ ഭഗവാന് ബ്രഹ്മദേവനും മഹാദേവനും ഇതര ദേവന്മാരും അസുരന്മാരും ഭൗതിക ആസ്വാദനത്തെ കുറിച്ചുള്ള വിചാരങ്ങൾ മുഴുകുമ്പോൾ എന്റെ അനുഗ്രഹത്തിന് വേണ്ടി കഠിന തപസ്സുകൾ അനുഷ്ഠിക്കും.
പക്ഷേ അങ്ങയുടെ പങ്കജപാദങ്ങളുടെ സേവനത്തിൽ മുഴുകാത്ത ഒരുവൻ എത്ര മഹാനാണെങ്കിലും ഞാൻ അവന് താല്പര്യം പ്രകടിപ്പിക്കാറില്ല. അങ്ങനെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന എനിക്ക് ഒരു ഭക്തനോടല്ലാതെ ആരോടും ഹൃദയപൂർവമായ താല്പര്യം കാട്ടാനാണ്. ലക്ഷ്മി ദേവി എന്ന് പറയുന്നത് എനിക്ക് അങ്ങയെ ആരാധിക്കുന്നവരെയാണ് എനിക്ക് പ്രിയപ്പെട്ടത്, അവരാണ് എനിക്ക് പ്രിയപ്പെട്ടത്. ഭഗവാന്റെ ഭക്തന്മാരെയാണ് ലക്ഷ്മി ദേവിക്കും പ്രിയപ്പെട്ടവരെന്ന്. ലക്ഷ്മി ദേവിയെ മാത്രമായിട്ട് ആരാധിക്കുന്ന ധാരാളം ആൾക്കാരെ കാണാം. അവർക്ക് യഥാർത്ഥത്തിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കില്ല എന്നത്. അവർക്ക് ലഭിക്കുന്നത് എന്താണ്? ദുർഗാദേവിയുടെ നൽകുന്ന ഐശ്വര്യങ്ങളാണ് അവർക്ക് ലഭിക്കുന്നത് എന്ന് ഭാവാർത്ഥത്തിൽ പറഞ്ഞു. ഭൗതികവാദിയായ ഒരു വ്യക്തിയുടെ മേലും തന്റെ അനുഗ്രഹം ചൊരിയുന്ന ഭാഗ്യദേവിതയായ ലക്ഷ്മി ഈ ശ്ലോകത്തിൽ വ്യക്തമായി പ്രസ്താവിച്ചു. ചിലപ്പോൾ ഒരു ഭൗതികവാദി മറ്റൊരു ഭൗതികവാദിയുടെ ദൃഷ്ടികൾ വളരെ ഐശ്വര്യവാനായി കാണപ്പെടാറുണ്ട്. ഭാഗ്യദേവതയുടെ ഒരു ഭൗതിക വിസ്തരണമായ ദുർഗാദേവിയാൽ നൽകപ്പെടുന്നതാണ് അത്തരം ഐശ്വര്യങ്ങൾ. അവൾ ലക്ഷ്മി ദേവി നേരിട്ട് നൽകുന്നതല്ല. ഭൗതിക സമ്പത്ത് ആഗ്രഹിക്കുന്നവർ ദുർഗാദേവിയെ താഴെ കൊടുത്തുള്ള മന്ത്രങ്ങളാൽ ആരാധിക്കും. ധനം ദേഹി, രൂപം ദേഹി, രൂപപതി, വാചം ദേഹി. അല്ലയോ ആരാധ്യർഹയായ ദുർഗാദേവി മാതാവേ, ദയവായി എനിക്ക് സമ്പത്ത്, കീർത്തി, ശക്തി, നല്ല പത്നി തുടങ്ങിയവ നൽകി. ദുർഗാദേവിയെ പ്രസാദിപ്പിക്കുന്നതിലൂടെ അത്തരം നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയുമെങ്കിലും അവ താൽക്കാലികങ്ങളാകിയാൽ അവയുടെ ഫലങ്ങൾ കേവലം മായാസുഖങ്ങൾ ആയിരിക്കും. യഥാർത്ഥത്തിൽ അവർക്ക് ലഭിക്കുന്ന മറ്റുള്ളവർ നോക്കുമ്പോൾ എന്താണ്, ഓരോരോ ആൾക്കാർക്കും വളരെ സമ്പത്തും മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണാം. എന്നാൽ ലക്ഷ്മി ദേവി സ്വയം പറയുന്നു, ഇത് ഞാൻ നൽകുന്നതല്ല, ഇത് ഈ ഭൗതിക ലോകത്തിലുള്ള ദുർഗാദേവി നൽകുന്നതാണ്. അവരിതൊക്കെ നൽകും, എന്നാൽ ഇതൊക്കെ പിന്നീട് ഇല്ലാതായി തീരുകയും ചെയ്യും. താൽക്കാലികങ്ങളാണ്. ലക്ഷ്മി ദേവി പ്രസാദിക്കുന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്? നാരായണനെ പൂജിക്കുന്ന, ഭഗവാനെ പൂജിക്കുന്നവരോട് ലക്ഷ്മി ദേവിക്ക് എന്നും കാരുണ്യമുണ്ട്. അല്ലെ? ചില ആൾക്കാരൊക്കെ കാണാം, ഫൈനാൻസുകാരും ജ്വല്ലറിക്കാരും, അവരൊക്കെ ലക്ഷ്മി ദേവിയുടെ ഒക്കെ വലിയ ഫോട്ടോ വെച്ചിട്ടൊക്കെ പൂജിക്കുന്നൊക്കെ കാണാം. അവിടെ ഭഗവാന്റെ ഫോട്ടോ ഒന്നും ഉണ്ടാവും. ഒറ്റ എന്താ പറയാ, സിംഗിൾ ഫോട്ടോ ലക്ഷ്മി ദേവി മാത്രമുള്ളത്. ലക്ഷ്മി ദേവി പറയുന്നു, ഞാൻ അത്തരക്കാർക്ക് യാതൊരു അനുഗ്രഹവും നൽകില്ല എന്ന്. വേറൊരാളുടെ ഭാര്യയെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് സൂക്ഷിക്കുന്നു. അല്ലെ? എന്തു തരം ലക്ഷ്മി നാരായണന്മാരാണ്. നാരായണനില്ലാത്ത ലക്ഷ്മി ഇല്ല. അല്ലെ? നാരായണനിൽ നിന്നും വേർപെടുത്തി ലക്ഷ്മിയെ പൂജിക്കുന്നത് ചില പ്രഭാതര് പറയുന്നു അത് രാവണനെ പോലുള്ള പ്രവൃത്തിയാണെന്ന് പറയുന്നു. രാവണൻ ആഗ്രഹിച്ചു രാമചന്ദ്ര ഭഗവാനില്ലാതെ സീതാദേവിയെ ആഗ്രഹിച്ചിട്ടില്ല. എന്നാൽ ഭഗവാൻ തന്നെ ലീലയുടെ ഭാഗമായിട്ട് ആ രാവണന് കൊണ്ടുപോകാനായിട്ടുള്ളത് മായാസീതയാണ്. അതെന്താണ്? പിന്നീട് രാവണന്റെ സർവനാശത്തിന് കാരണമാവുകയും അദ്ദേഹത്തിന്റെ രാജ്യവും കൊട്ടാരവും സമ്പത്തും എല്ലാം നശിക്കുകയും. ഇപ്പൊ പ്രഹ്ലാദ് മഹാരാജാവ് പറയുന്നു, മായാസുഖായ പരമുദ്ധഹതോ വിമൂഢാൻ. ഭൗതിക സന്തോഷങ്ങൾ സ്ഥിരമായി നിലനിൽക്കുന്നതല്ലാത്തതിനാൽ അവ നേടുന്നതിന് വേണ്ടി കഠിനമായി അധ്വാനിക്കുന്നവർ മൂഢരാണ്. നേരെ മറിച്ച് പ്രഹ്ലാദ് മഹാരാജാവിനെയും ധൂമരാജാവിനെയും പോലുള്ള ഭക്തന്മാർ അസാധാരണങ്ങളായ ഭൗതിക ഐശ്വര്യങ്ങൾ നേടിയിരുന്നെങ്കിലും അവ മായാസുഖങ്ങളായിരുന്നില്ല. ഒരു ഭക്തൻ അതുല്യങ്ങളായ ഭൗതിക ഐശ്വര്യങ്ങൾ നേടുമ്പോൾ അവയൊക്കെ നാരായണന്റെ ഹൃദയത്തിൽ വസിക്കുന്ന ഭാഗ്യദേവത നേരിട്ട് നൽകുന്നവയായിരിക്കും. ഒരു വ്യക്തി ദുർഗാദേവിയെ പ്രാർത്ഥിച്ച് സ്വായത്തമാക്കുന്ന ഭൗതിക ഐശ്വര്യങ്ങൾ താൽക്കാലികമായിരിക്കും. ഭഗവത്ഗീതയിൽ വിവരിച്ചിട്ടുള്ളത് പോലെ അന്തവത്ത് ഫലം തേഷാം തത് ഭവതി അല്പമേധസ. അല്പബുദ്ധികളായ ആളുകൾ താൽക്കാലിക സന്തോഷം കാക്ഷിക്കുന്നു. ദേവിദേവന്മാരെ ആരാധിക്കുന്നവർ എന്താണ് പറയുന്നത്? ഭഗവത്ഗീത പറയുന്നു, അവര് അല്പമേധസ, അല്പബുദ്ധികളാണ്. അവർക്ക് ഭൗതിക നേട്ടം മാത്രമേ ആഗ്രഹമുള്ളൂ. അതുകൊണ്ട് എന്താണ് അവര് അങ്ങനെയുള്ള ദേവീദേവന്മാരെ പൂജിക്കും. അവരെ പിണക്കി കഴിഞ്ഞാൽ, അവരെ സന്തോഷിപ്പിക്കുമ്പോൾ അവര് അനുഗ്രഹങ്ങൾ നൽകും. എന്നാ അവരെ പിണക്കി കഴിഞ്ഞാൽ അതിന്റെ പാപഫലങ്ങളും അനുഭവിക്കണം. അല്ലെ? ശിവനെ കുറിച്ചൊക്കെ പറയും ക്ഷിപ്രപ്രസാദി, അതേപോലെ തന്നെ ക്ഷിപ്രകോപിയുമാണെന്ന് പറയും.
പ്രഭുപാദർ ഇവിടെ പറയുന്നു, പ്രഭുപാദരുടെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദിന്റെ ഒരു ശിഷ്യൻ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന്റെ സമ്പത്തൊക്കെ ആഗ്രഹിച്ചു. അപ്പോ അദ്ദേഹത്തിന് വേറെ യാതൊരു ആഗ്രഹവും ഉണ്ടായിരുന്നില്ല. ഭക്തി സേവനങ്ങൾ ചെയ്യേണ്ട ആഗ്രഹം എല്ലാം ഉണ്ടായിരുന്നത് എന്താണ്? ഗുരുവിന്റെ സമ്പത്തിലായിരുന്നു കണ്ണ്. അപ്പോ ഇതറിയുന്ന ഗുരു അദ്ദേഹത്തിന് തന്റെ ഭൗതിക സമ്പത്തുകൾ നൽകിയിട്ടുണ്ടായി. എങ്കിലും ശ്രീചൈതന്യ മഹാപ്രഭുവിന്റെ ആരാധനാ സമ്പ്രദായം ലോകമെമ്പാടും പ്രചരണം ചെയ്യുവാനുള്ള ശക്തി നൽകിയില്ല. പ്രചരണം ചെയ്യുവാനുള്ള ആ പ്രത്യേക ശക്തിയുടെ കാരുണ്യം അധ്യാത്മിക ഗുരുവിൽ നിന്നും യാതൊന്നും കാക്ഷിക്കാത്ത അദ്ദേഹത്തെ സേവിക്കാൻ മാത്രം ആഗ്രഹിക്കുന്ന ഒരു ഭക്തന് നൽകപ്പെട്ടു. പ്രഭുപാദർ ഒരിക്കലും തന്റെ പേര് പറയുന്നില്ല, അല്ലെ? ഒരു ഭക്തന് നൽകപ്പെട്ടു. വേറെ ആരുമല്ല ആ ഭക്തൻ. ചില പ്രഭുപാദർ തന്നെയാണ് ആ ഭക്തൻ. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിന് അനേകം ശിഷ്യന്മാർ. അവർക്കൊന്നും ഗുരുവിന്റെ വാക്കുകളിൽ വിശ്വാസം പോലും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഭഗവാന്റെ വാക്കുകളിൽ വിശ്വാസം പോലും ഉണ്ടായിരുന്നില്ല. ശ്രീചൈതന്യ മഹാപ്രഭു പറഞ്ഞു, പൃഥ്വിത്യാച്ചേ നഗരാധിഗ്രാം സർവത്ര പ്രചാർ ഹോയ് മോരനാം. പൃഥ്വിത്തി, ലോകത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കും, ഭഗവാന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കും ലോകത്തിന്റെ ഓരോ മുക്കിലും. ഇപ്പോ ഭക്തി സിദ്ധാന്ത സരസ്വതിയുടെ ശിഷ്യന്മാരൊക്കെ ഈ കാര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യും. ഇതെങ്ങനെ ശരിയാവും? ലോകത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും അതൊന്നും ആർക്കും കഴിയാത്ത കാര്യങ്ങളാണ്. അവരുദ്ദേശിച്ചിട്ടുള്ളത് ഭാരതത്തിലായിരിക്കും, ഇന്ത്യയുടെ എല്ലാ മുക്കിലും മൂലയിലായിരിക്കും. അപ്പൊ വേറൊരു ശിഷ്യൻ പറഞ്ഞു, ഇന്ത്യയുടെ മുക്കിലും മൂലയിൽ ആര് പോയിട്ട് പ്രചരിപ്പിക്കുവാനാണ്? ഇവരുദ്ദേശിച്ചിട്ടുള്ളത്, ഭഗവാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ബംഗാളിലായിരിക്കും, വേറെ എവിടെ ആയിരിക്കില്ല. ബംഗാളിലാണെങ്കിൽ അങ്ങനെ അവർ ഡിസ്കസ് ചെയ്യുന്നു, ഭഗവാന്റെ വാക്കുകളെ വളച്ചൊടിക്കുന്നു. ഇതൊക്കെ കേട്ടുകൊണ്ട് പ്രഭുപാദർ ജപിക്കുന്നുണ്ടാവുന്നു. പ്രഭുപാദർ ഉടനെ താഴേക്ക് വന്നിട്ട് പറഞ്ഞു, ഭഗവാന്റെ വാക്കുകളെ വളച്ചൊടിക്കേണ്ടതില്ല. ഭഗവാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യമായിരിക്കും. ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് പൃഥ്വിത്യാച്ചേ നഗരാധിഗ്രാം സർവത്ര പ്രചാർ ഹോയ് മോരനാം. എല്ലാ ലോകത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും തന്നെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും സംഭവിക്കും. അപ്പൊ അവരൊക്കെ ചോദിച്ചു, ആരത് ചെയ്യും? എന്തായാലും നിങ്ങളായിരിക്കുവാൻ വഴിയില്ല എന്ന് പ്രഭുപാദർ പറഞ്ഞു. എന്താണ്? അവർക്ക് ഭഗവാന്റെ വാക്കുകളിൽ പോലും വിശ്വാസമില്ല. പ്രഭുപാദർ ഒരിക്കലും ഞാൻ ചെയ്യും എന്ന് പറഞ്ഞില്ല. എന്തായാലും നിങ്ങളാവാൻ വഴിയില്ല, അങ്ങനെ ഒരാൾ ഉണ്ടാവും എന്ന് പ്രഭുപാദർ പറഞ്ഞു. പ്രഭുപാദരുടെ ആഗമനത്തെ കുറിച്ചിട്ട്, അവതാരത്തെ കുറിച്ചിട്ട് ഭക്തി വിനോദ് ഠാക്കൂറും നിത്യാനന്ദ പ്രഭുവും ശ്രീ ചൈതന്യ മഹാപ്രഭു ഒക്കെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു, എന്റെ സേനാപതി നായകൻ വരും ഭഗവാന്റെ സന്ദേശങ്ങൾ ലോകം മുഴുവൻ പ്രചരിപ്പിക്കുവാൻ. അപ്പൊ ആ പ്രഭുപാദർ പറയുന്നു, ഗുരുവിന്റെ കാരുണ്യം ലഭിച്ചതിനെ കുറിച്ചിട്ട് പറഞ്ഞു. പ്രഭുപാദർ എന്നാ എനിക്ക് ലഭിച്ചു എന്ന് പറഞ്ഞില്ല, ഒരു ഭക്തന് ലഭിച്ചു. വേറെ ആരുമല്ല, ആ ഭക്തൻ പ്രഭുപാദർ തന്നെയാണ്. 1922 ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിനെ കണ്ടിട്ട് നീണ്ട 43 വർഷങ്ങൾക്ക് ശേഷമാണ് പ്രഭുപാദർക്ക് അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള ആ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാനായിട്ട് സാധിച്ചു. അപ്പൊ ഇത്രയും കാലം അത് മനസ്സിൽ സൂക്ഷിച്ച്, ഹൃദയത്തിൽ സൂക്ഷിച്ച് അതിനായിട്ട് കഠിന പരിശ്രമം ചെയ്യും. തന്റെ ജോലി, തന്റെ ബിസിനസ്, തന്റെ കുടുംബം ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് ഈ ഒരു ദൗത്യത്തിനായിട്ട് ഇറങ്ങിത്തിരിക്കുകയുണ്ടായി. 69 വയസ്സായപ്പോൾ 70ാമത്തെ വയസ്സിലാണ് പ്രഭുപാദർ അമേരിക്കയിലേക്ക് പോയിട്ട് ഈ അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ ആഗ്രഹങ്ങൾ നടപ്പിലാക്കി. അപ്പൊ അദ്ദേഹം പറയുന്നു, എന്റെ ഗുരു എന്നോട് കൂടെ എപ്പോഴും ഉണ്ട്. എന്റെ ഗുരു എന്നെ വിട്ടിട്ട് എവിടെയും പോയിട്ട്, അല്ലെ? നമ്മൾ നേരത്തെ പഠിച്ചു വാപ്പു വാണി, അല്ലെ? വാപ്പു സേവ, വാണി സേവ. വാപ്പു ഫിസിക്കലായിട്ട് ഗുരുവിനെ നേരിട്ട് ചെയ്യുന്ന, വാണി അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുക, അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുക. അത് തന്നെയാണ് പ്രഭുപാദന് ചെയ്തിട്ടുള്ളത്. പ്രഭുപാദർക്ക് ആ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിന്റെ കാരുണ്യം പൂർണ്ണമായിട്ടും ലഭിച്ചു. ഇവരൊന്നും നമ്മളെപ്പോലുള്ള ബദ്ധജീവാത്മാക്കളല്ല. ഭക്തി വിനോദ് ഠാക്കൂർ, ഭഗവാന്റെ നിത്യലീലയുള്ള മഞ്ജരിയാണ് ഭക്തി വിനോദ് ഠാക്കൂർ പ്രാർത്ഥിക്കുകയുണ്ടായി, എന്നെ ഈ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് സഹായിക്കുവാനായിട്ട് ഭഗവാനെ, ജഗന്നാഥ, അങ്ങയുടെ ഒരു ശക്തിയെ തന്നെ എൻ്റെ അടുത്തേക്ക് അയക്കണം എന്ന് പറയുന്നുണ്ട് ജഗന്നാഥ ഭഗവാൻ. ഭഗവാൻ അദ്ദേഹത്തിന്റെ നിത്യലയിലുള്ള
മഞ്ജരി, നയനമണി മഞ്ജരിയാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദായിട്ട് വന്നത്. അപ്പൊ അദ്ദേഹം ഭക്തി വിനോദ ഠാക്കൂറിനെ സഹായിക്കുന്നുണ്ട്. ആ ലീലകൾ അനുസ്മരിക്കുന്ന നമ്മൾ കുറച്ച് മുന്നേ അത് എടുക്കേണ്ടത് അല്ലെ. ജഗന്നാഥ ഭഗവാന്റെ രഥം വന്നിട്ട് അവിടെ നിൽക്കുകയും ചെറിയ കുട്ടിയായിരിക്കുന്ന 6 മാസം മാത്രം പ്രായമുള്ള ആ ഭക്തി സിദ്ധാന്ത വിമൽ പ്രസാദിനെ കൊണ്ടുപോയിട്ട് അദ്ദേഹത്തിന്റെ അമ്മ ജഗന്നാഥ ഭഗവാന്റെ അടുത്ത് നമസ്കരിക്കുകയൊക്കെ ചെയ്യും അല്ലെ. അതിന്റെ മുന്നേ എല്ലാവരും പിടിച്ചു വലിച്ചിട്ടും ആ രഥം അവിടെ നിന്ന് അനങ്ങിയിട്ടുണ്ടായിരുന്നില്ല അല്ലെ. ഭക്തി സിദ്ധാന്ത സരസ്വതി ആ കുട്ടിയായിരിക്കുന്ന വിമൽ പ്രസാദിന് ജഗന്നാഥ ഭഗവാൻ ദർശനം നൽകി. അദ്ദേഹത്തിന് ജഗന്നാഥ ഭഗവാന്റെ കഴുത്തിലുള്ള ഒരു പൂമാല ആ കുട്ടിക്ക് നൽകിയിട്ട് ഭഗവാൻ പിന്നീട് അവിടുന്ന് ആൾക്കാരൊക്കെ വലിച്ചപ്പോൾ അവിടുന്ന് പോവുകയുണ്ട് അല്ലെ. അപ്പൊ ഒരു ദിവസം അവിടെ വിമൽ പ്രസാദിനെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിനെ കാണാനായിട്ട് ഭഗവാൻ അവിടെ നിന്ന് ജഗന്നാഥ ഭഗവാൻ അവിടെ നിന്ന് അത് അവരുടെ മാതാവ് ആ രഥത്തിന്റെ മുകളിൽ കയറിയിട്ട് ഭഗവാന്റെ മുന്നിൽ ആ കുട്ടിയെ നമസ്കരിക്കുകയുണ്ടായി. അപ്പോൾ ആ മാല വീണ്, ഭഗവാന്റെ കഴുത്തിലുള്ള മാല ആ കുട്ടിയുടെ ദേഹത്തിൽ വീണപ്പോൾ അവർക്കൊക്കെ മനസ്സിലായി ഇത് ഈ കുട്ടിയാണ് ഭഗവാൻ അയച്ചിട്ടുള്ളത് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നത്. അതേ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദരാണ് ശിവപ്രഭുപാദരുടെ ഗുരു. ആ അദ്ദേഹത്തിന്റെ ആജ്ഞകൾ പ്രഭുപാദരെ നടപ്പിലാക്കും. പ്രഭുപാദർ എന്ന് പറയുന്നത് നമ്മളെപ്പോലുള്ള സാധാരണ വ്യക്തിയാണ്. ശിവപ്രഭുപാദരും ആധ്യാത്മിക ലോകത്ത് നിന്നും ഭഗവാൻ അയച്ചിട്ടുള്ളതാണ്. നമ്മളെപ്പോലുള്ള വെറും ബദ്ധജീവാത്മാവാണ്. അപ്പൊ പ്രഭുപാദർക്ക് അത് സാധിച്ചു. അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാനായിട്ട് ആ കാരുണ്യം നൽകിയുണ്ടായി. രാക്ഷസനായ രാവണന്റെ കഥ ഈ ആശയം വരച്ച് രാമചന്ദ്ര ഭഗവാൻ എന്നും ഭാഗ്യദേവതയായ സീതാദേവി തട്ടിക്കൊണ്ടുപോകാൻ രാവണൻ ശ്രമിച്ചെങ്കിൽ വാസ്തവത്തിൽ അവൻ എന്ത് കഴിഞ്ഞു? ഭഗവാനിൽ നിന്നും അവൻ ബലാത്കരമായി തട്ടിക്കൊണ്ടുപോയത് യഥാർത്ഥ സീതാദേവിയെ ആയിരുന്നില്ല, മറിച്ച് മായയുടെ അഥവാ ദുർഗാദേവിയുടെ ഒരു വിസ്തരണത്തെ ആയിരുന്നു. തത്ഫലമായി യഥാർത്ഥ ഭാഗ്യദേവതയുടെ താല്പര്യം നേടുന്നതിന് പകരം അവനും അവന്റെ കുടുംബവും ദുർഗാദേവിയുടെ ശക്തിയാൽ തുടച്ചു നീക്കപ്പെട്ടു. ആ യഥാർത്ഥ സീത അല്ലെ ഭഗവാനിൽ നിന്നും എവിടെയും വേറിട്ട് പോകുന്നു. രാവണന് കൊണ്ടുപോകാനായിട്ട് കഴിഞ്ഞത് മായാസീതയാണ്. അപ്പോ ആ രാവണനെ വധിക്കും എന്ന് പ്രാർത്ഥന ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്ന, അവരെ വേദവതി എന്നാണെന്ന് തോന്നുന്നു അവരുടെ പേര്. വേദവതി എന്ന് പറയുന്ന ഒരു സ്ത്രീ പ്രതിജ്ഞ എടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ രാവണനെ വധിക്കും എന്ന് പറഞ്ഞിട്ട്. ആ വേദവതിയാണ് അവിടെ മായാസീതയായിട്ട് വരികയുണ്ടായത്. അപ്പോ രാവണനെ യഥാർത്ഥത്തില് ലക്ഷ്മി ദേവിയെ സീതാദേവിയെ കൊണ്ടുപോകാനായിട്ട് സാധിച്ചില്ല. ആരെയാണ് കൊണ്ടുപോയിട്ടുള്ളത്? മായാസീതയെ, മായാദേവിയെയാണ്. അതുകൊണ്ട് എന്താണ് സമ്പൂർണ്ണ നാശം ഉണ്ടാവുകയും ചെയ്തു അല്ലെ. ഐശ്വര്യം ലഭിക്കുന്നതിന് പകരം ആ രാവണന്റെ അന്ത്യം അല്ലെ സർവനാശമാണ് ഉണ്ടായിട്ടുള്ളത്. ഭൂപാദരുടെ 23-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അല്ലയോ ശ്രുതിരഹിതനായവനെ, അങ്ങയുടെ പങ്കജപാണിയാണ് അല്ലെ. അച്യുതൻ, ശ്രുതിയില്ലാത്തവൻ. നമ്മൾ നേരത്തെ ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചു. അങ്ങയുടെ പങ്കജപാണിയാണ് സകല അനുഗ്രഹങ്ങളുടെയും പ്രഭവം. അങ്ങയുടെ പരിശുദ്ധ ഭക്തർ ആ കരത്തെ ആരാധിക്കുകയും അങ്ങ് അവരുടെ ശിരസിന്മേൽ ആ കരം വയ്ക്കുകയും ചെയ്യും. അങ്ങയുടെ ആ കരം എന്റെ ശിരസിൽ കൂടി വെച്ചെങ്കിൽ എന്ന് ഞാൻ ആശിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് എന്റെ പദവി മുദ്രയുടെ സുവർണ രേഖകൾ വർഷത്തിൽ ധരിച്ചിട്ടുണ്ടെങ്കിലും ആ ബഹുമതിയെ ഞാൻ ഒരു തരം മിഥ്യാഹങ്കാരമായി മാത്രം പരിഗണിക്കുന്നു. അവിടുത്തെ യഥാർത്ഥ കാരുണ്യം അവിടുത്തെ ഭക്തന്മാരോടാണ് പ്രകടിപ്പിക്കുന്നത്, എന്നോടല്ല. തീർച്ചയായും അങ്ങ് പരമനിയന്താവും. അങ്ങയുടെ ആന്തരോദ്ദേശങ്ങൾ ആർക്കും മനസ്സിലാക്കാൻ. ലക്ഷ്മിദേവി പറയുന്നു, നിങ്ങൾക്ക് എന്നെക്കാളും ഇഷ്ടം, പ്രിയം എന്താണ്? നിങ്ങളുടെ ഭക്തന്മാരാണ്. നിങ്ങളുടെ ഭക്തന്മാരെ അനുഗ്രഹിക്കുന്ന ആ കരങ്ങൾ എന്റെ ശിരസിൽ കൂടി ഒന്ന് വെച്ച് അനുഗ്രഹിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. നാരായണന്റെ അല്ലെ, നമ്മുടെ തിരുപ്പതി ബാലാജിയുടെ ഒക്കെ ശസ്തിൽ കണ്ടിട്ടുണ്ടാവും അല്ലെ, ലക്ഷ്മി ദേവിയുടെ രൂപം. ലക്ഷ്മി ദേവിയുടെയാണ് ഭഗവാന്റെ ഹൃദയത്തിൽ വർഷത്തിൽ വഹിക്കുന്നു,
അവിടെ കഴിയുന്നു. എങ്കിലും എന്താ പറയുന്നത്, അത് എനിക്കൊരു തരം മിഥ്യാഹങ്കാരമായിട്ടാണ് ഞാൻ കരുതുന്നത്. എനിക്ക് എന്താ വേണ്ടത്, യഥാർത്ഥത്തിൽ ഭക്തന്മാർക്ക് ലഭിക്കുന്ന പോലുള്ള കാരുണ്യമാണ് വേണ്ടത് എന്ന് പറയുന്നു. അപ്പൊ അങ്ങയുടെ ആന്തരോദ്ദേശങ്ങൾ ആർക്കും മനസ്സിലാക്കാനായിട്ട് കഴിയാത്തതാണ്. പ്രവാചകന്റെ ഭാഗത്ത് പറഞ്ഞു, പരമദിവ്യോത്തം പുരുഷനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ വശത്തിൽ കുടികൊള്ളുന്ന സ്വന്തം പത്നിയേക്കാൾ താല്പര്യം അദ്ദേഹത്തിന്റെ ഭക്തന്മാരോടാണെന്ന് ശാസ്ത്രങ്ങൾ പല സ്ഥലങ്ങളിലും പറഞ്ഞു. നമുക്കറിയാം, ലക്ഷ്മി ദേവി എവിടെയാണ് വസിക്കുന്നത്? ഭഗവാന്റെ ഹൃദയത്തിൽ, അല്ലെ, വശസ്സിലാണ്. അപ്പൊ അവിടെ വന്നിട്ടാണ് ഭൃഗു മഹർഷി കോപത്തോടെ വന്നിട്ട് ചവിട്ടിക്കുണ്ടായിരുന്നില്ലേ. ബ്രഹ്മാവിന്റെ അടുത്ത് പോയത് അവിടുന്ന് ദേഷ്യം പിടിച്ചു വന്നു, ശിവന്റെ അടുത്ത് പോയി, അല്ലെ, അവിടെ നിന്നും ദേഷ്യപ്പെട്ടിട്ടൊക്കെ വന്നു. പിന്നീട് വിഷ്ണുവിന്റെ അടുത്താണ് വന്നിട്ട്, അല്ലെ, വിഷ്ണുവിന്റെ അടുത്ത് വന്ന ഉടനെ തന്നെ വിഷ്ണു അവിടെ ചെറിയൊരു നിദ്രയിൽ അവിടെ കിടക്കുകയായിരുന്നു, അല്ലെ. ഉടനെ തന്നെ ഒരു ചവിട്ട് കൊടുത്തു വക്ഷസില്, നെഞ്ചില്. ഭഗവാൻ ഇവിടെ ചോദിക്കുകയുണ്ടായി, എന്റെ ആ കല്ല് പോലുള്ള മാറിടത്തിൽ ചവിട്ടിട്ട് അങ്ങയുടെ മഹർഷി, അങ്ങയുടെ പാദങ്ങള് വേദനിച്ചു. ഇത് കേട്ട ഉടനെ ലക്ഷ്മി ദേവിക്ക് ദേഷ്യം വരികയും അവിടുന്ന് പോവുകയും ചെയ്തെന്ന് പറയും. അവിടെ ലക്ഷ്മി ദേവിയാണോ, ലക്ഷ്മി ദേവിക്ക് വേദനിച്ചു എന്നല്ല ചോദിച്ചിട്ടത്. എന്താ വെച്ചത്? എന്റെ ഭക്തന് വേദനിച്ചു. അതുകൊണ്ട് ഇവിടെ പറയുന്നു, സ്വന്തം പത്നിയേക്കാളും കൂടുതൽ ഇഷ്ടം എന്താണ്? ഭക്തന്മാരോടാണ്. അഹം ഭക്ത പരാധീന, ഞാൻ ഭക്തന്റെ നിയന്ത്രണത്തില്ല. ശ്രീമദ് ഭാഗവതം തന്നെ 11, 14, 15 പറയുന്നതായിട്ട് പ്രവാചകൻ പറയുന്നു, തന്റെ ഭക്തന്മാർ തനിക്ക് ബ്രഹ്മദേവനേക്കാളും മഹാദേവനേക്കാളും സൃഷ്ടിയുടെ യഥാർത്ഥ കാരണമായ സംകർഷണ ഭഗവാനേക്കാളും സ്വന്തം ആത്മാവ് തന്നെയായ ഭാഗ്യദേവതയെക്കാളും പ്രിയങ്കരാണെന്ന് ഇവിടെ കൃഷ്ണൻ പറയുന്നു. ശ്രീമദ് ഭാഗവതത്തിലും 19:20 ശുഭദേവ ഗോസ്വാമി പറയുന്നു, നേമം വിരിഞ്ചോ നപവോ ന ശ്രീർപ്പി അംഗ്യ സംശ്രയ പ്രസാദം ലഭിരേ ഗോപീയത്പ്രാപ വിമുക്തിദാത്. എവർക്കും മോചനം നൽകാൻ കഴിയുള്ള പരമോന്നതനായ ഭഗവാൻ ബ്രഹ്മദേവനെയും മഹാദേവനെയും തന്റെ ശരീരത്തിൽ തന്നെ സഹവസിക്കുന്ന സ്വന്തം പത്നിയായ ഭാഗ്യദേവതയെയും കാരുണ്യം പ്രകടിപ്പിക്കുന്നത് ഗോപികമാരോടാണ്. അതുപോലെ ശ്രീമദ് ഭാഗവത ദശമസ്കന്ധത്തിലും പറയുന്നു, ലക്ഷ്മി ദേവിക്കും അതിസുന്ദരികളായ സ്വർഗ ലോക നർത്തകിമാർക്കും ഭഗവാനിൽ നിന്നും നേടാൻ കഴിയാത്ത അനുഗ്രഹങ്ങൾ ഗോപികമാർക്ക് ലഭിച്ചു. രാസനൃത്തത്തിൽ ഭഗവാൻ ഏറ്റവും സൗഭാഗ്യവതികളായ ഗോപികമാരുടെ തോളുകളിൽ കരം വെച്ച് അവർ ഓരോരുത്തരുടെയും കൂടെ നൃത്തം ചെയ്ത് അവരുടെ ഹൃദയപൂർവമായ താല്പര്യം പ്രകടിപ്പിച്ചു. ഭഗവാന്റെ അഹേതുകമായ കാരുണ്യം ലഭിച്ച ഗോപികമാരെ ആരോടും താരതമ്യം ചെയ്യാനാവില്ല. അവരെന്ത്? ഭഗവാന്റെ അത്രയും പ്രിയപ്പെട്ടവരായിട്ടുള്ള ഗോപികമാരാണ് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവരെന്ന്. ലക്ഷ്മി ദേവിയെക്കാളും കാരുണ്യം ആർക്കാണ് ലഭിക്കുന്നത്? ഗോപികമാർക്കാണ്. ഗോപികമാരുടെ കാലടികൾ പിന്തുടരാതെ ആർക്കും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ഹൃദയപൂർവമായ താല്പര്യം നേടാനാവില്ലെന്ന് ചൈതന്യ ചരിതാമത്തിൽ പറയുന്നു. ഗോപി ഭർത്തൃപദ കമലയോ ദാസദാസാനുദാസ്. ആ ഗോപികമാരുടെ അല്ലെ ഗോസ്വാമിമാരുടെ കാലടികൾ. ഗോസ്വാമിമാരൊക്കെ ആരാണ്? ഭഗവാന്റെ തിത്തലിയിലുള്ള മഞ്ചരിമാരാണ് അവരൊക്കെ. വർഷങ്ങളോളം കഠിനനിഷ്ഠകളും തപശ്ശരികളും അനുഷ്ഠിച്ച ഭാഗ്യദേവതയ്ക്ക് പോലും ഭഗവാനിൽ നിന്നും ഗോപികമാർക്ക് ലഭിച്ച അനുഗ്രഹം ലഭിച്ചില്ല. ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ വിഷയം ചൈതന്യ ചരിതാമൃതത്തിൽ മധ്യലീല 9, 111 മുതൽ 130 വെങ്കടഭട്ടിനുമായി ചർച്ച ചെയ്യുന്നു. ഇപ്പോ ലക്ഷ്മി ദേവി ഐശ്വര്യഭാവത്തിലാണ്. ലക്ഷ്മി നാരായണൻ വൈകുണ്ഠത്തില് ഐശ്വര്യഭാവത്തിലാണ്. എന്നാൽ രാധാകൃഷ്ണന്മാരുടെ ലീലകള്, കൃഷ്ണനും ഗോപികമാരുമായിട്ടുള്ള ലീലകളൊക്കെ എന്താണ്? മാധുര്യരസത്തിലുള്ളതാണ്. വൈകുണ്ഠത്തില് മാധുര്യരസമില്ല, ഐശ്വര്യഭാവത്തിലാണ്. അല്ലെ, ഭഗവാൻ അത്രയും പ്രിയപ്പെട്ടതാണ് ഗോപിക. അപ്പോ ആ ഗോപികമാരും ഭഗവാനും ചെയ്യുന്ന രാസനൃത്തത്തിൽ പ്രവേശിക്കുവാനായിട്ട് ലക്ഷ്മി ദേവി ആഗ്രഹിച്ചു. നാരദ മുനിയിൽ നിന്നും
ഇതിനെക്കുറിച്ച് കേൾക്കുകയും ലക്ഷ്മി ദേവിയും പോവാനായിട്ട് ആഗ്രഹിച്ചു. പോയി വൃന്ദാവനത്തിലേക്ക്. നാരദ മുനി വൃന്ദാവനത്തിൽ പോയിട്ട് അല്ലെ, നാരദ മുനിയും ശിവനും രാസലീലയിൽ പങ്കെടുക്കുവാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു അല്ലെ, ഗോപികമാരുടെ വേഷമൊക്കെ ധരിച്ചിട്ട്. അവിടുന്ന് ശിവനെ പിടിക്കപ്പെടുകയും അവിടെ വൃന്ദാവനത്തിന്റെ കാവൽക്കാരനായിട്ടാക്കുകയും ചെയ്തു ഗോപീശ്വർ മഹാദേവനെ. അപ്പൊ നാരദമുനിക്ക് ഇതിനെ കുറിച്ച് അറിയാം. നാരദമുനി അപ്പോൾ ലക്ഷ്മി ദേവിയോട് ഇതിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ലക്ഷ്മി ദേവി പറഞ്ഞു, എനിക്കും വൃന്ദാവനത്തിൽ പോയിട്ട് ഭഗവാന്റെ കൂടെ രാസലീല കളിച്ചു. എന്നാൽ ലക്ഷ്മി ദേവിക്ക് ആ രാസലീലയിലേക്ക് പ്രവേശിക്കുവാനായിട്ട് അനുമതി ആണ്. ഐശ്വര്യഭാവത്തിലാണ് ഭഗവാനുമായിട്ട്. അപ്പോ ശുദ്ധ മാധുര്യ രസത്തിലുള്ളതാണ് വൃന്ദാവനത്തിലെ ലീലകൾ ഗോപികമാരുമായിട്ട്. അവിടെ ലക്ഷ്മി ദേവി തപസ് ചെയ്യുന്നു എന്ന് പറയും. വേൽവനത്തിൽ 12 വനങ്ങളിലെ വേൽവനം എന്ന് പറയുന്ന വനത്തിൽ ലക്ഷ്മി ദേവി തപസ് ചെയ്യുന്നു. അവിടെ ലക്ഷ്മി ദേവിയുടെ ക്ഷേത്രം ഇതിനു വേണ്ടിയിട്ടാണ് തപശ്ചര്യങ്ങളും വ്രതങ്ങളൊക്കെ എടുത്തിട്ട് ഭഗവാന്റെ ഈ ലീലയിൽ പങ്കെടുക്കുവാനായിട്ട്. ഇതിനെ കുറിച്ചിട്ട് വെങ്കടഭട്ടനോട് ചൈതന്യ മഹാപ്രഭു ചോദിക്കുന്നുണ്ട്. ചൈതന്യ ചരിതാമൃത്തിൽ ഇതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ വെങ്കടഭട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഷഡ് ഗോസ്വാമിമാരിലെ ഗോപാൽ ഭട്ട ഗോസ്വാമി, രാധാരമണ്ണനെ ലഭിച്ചിട്ടുള്ള ആ ഭഗവാൻ സ്വയം രാധാരമണ്ണായിട്ട് അവതരിക്കുന്നുണ്ടായി അല്ലെ. ആ ഗോപാൽ ഭട്ട ഗോസ്വാമിയുടെ പിതാവാണ് വെങ്കടഭട്ട്. അവര് ശ്രീരംഗത്തായിരുന്നു. അവര് ലക്ഷ്മി നാരായണന്മാരെയായിരുന്നു പൂജിച്ചത്. അപ്പോ അവർക്ക് ചൈതന്യ മഹാപ്രഭു ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ആരാധന എന്ന് പറയുന്നത് രാധാകൃഷ്ണന്മാരെ ആരാധിക്കുന്നതാണെന്ന് മനസ്സിലാക്കി കൊടുക്കുകയുണ്ടായി. അതിനായിട്ട് ഉദാഹരണം പറഞ്ഞപ്പോൾ അവരതിനെ എതിർത്തപ്പോൾ അതിനായിട്ട് പറഞ്ഞിട്ടുള്ള ഉദാഹരണമാണിത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ലക്ഷ്മി നാരായണന്മാരാണ് വലുതെങ്കിൽ എന്തുകൊണ്ട് കൃഷ്ണന്റെ ആ രാസത്തിൽ ലക്ഷ്മി ദേവിക്ക് പ്രവേശിച്ചുകൂടാ എന്നുള്ളത്. ലക്ഷ്മി അത്രയ്ക്കും ഇവിടെ ചൈതന്യ മഹാപ്രഭു എന്റെ ഭഗവാൻ ഗോക്കളെ മേയ്ക്കുന്ന ഒരു ഗോപബാലകനാണ്. ലക്ഷ്മി അത്രയ്ക്ക് പതിവൃതയായ ഒരു പത്നിയായിരുന്നിട്ട് എന്തുകൊണ്ടാണ് ഭഗവാനുമായി സഹവാസം പുലർത്താൻ ആഗ്രഹിച്ചു? കൃഷ്ണന്റെ ഒരു സഹവാസം പുലർത്തുന്ന വേണ്ടി ലക്ഷ്മി വർഷങ്ങളോളം വൈകുണ്ഠത്തിലെ എല്ലാ അതീന്ദ്രിയ സന്തോഷങ്ങളും ഉപേക്ഷിക്കുകയും വ്രതങ്ങളും ക്രമീകൃതങ്ങളും പാലിച്ച അളവറ്റ തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുണ്ടായി. വെങ്കടഭട്ട് ഇങ്ങനെ മറുപടി പറഞ്ഞു, കൃഷ്ണ ഭഗവാനും നാരായണനും ഒന്നും ഒരുപോലെ ആണെങ്കിലും കൃഷ്ണന്റെ ലീലകൾ അവയുടെ ഉല്ലാസപ്രകൃതി കൊണ്ട് കൂടുതൽ രുചികരമാണ്. കൃഷ്ണന്റെ ശക്തികൾക്ക് വളരെ ആനന്ദപ്രദമാണ്. കൃഷ്ണനും നാരായണനും ഒരേ വ്യക്തിത്വമായതിനാൽ കൃഷ്ണനുമായുള്ള ലക്ഷ്മിയുടെ സഹവാസം അവരുടെ പാതിവൃത്യത്തിലേക്ക് ഭംഗം വരുത്തുന്നില്ല. അതേ ഭാഗ്യദേവത കൃഷ്ണന്റെ സഹവാസം കാക്ഷിക്കുന്നു എന്നതാണ് അതിൽ രസകരമായ വസ്തുത. കൃഷ്ണനുമായുള്ള ബന്ധം മൂലം തന്റെ പാതിവൃത്യത്തിലേക്ക് ഈ ഊനം ഉണ്ടാവുകയില്ലെന്ന് ഭാഗ്യദേവത ഇരുന്നു. അതിലുപരി ആ ബന്ധം മൂലം അവൾക്ക് രാസനൃത്തം ആസ്വദിക്കുവാൻ കഴിയുകയും ചെയ്യും. കൃഷ്ണനെ മൊത്തം ആസ്വദിക്കുവാൻ അവൾ സ്വയം തീരുമാനിക്കുകയാണെങ്കിൽ അത് എന്താണ് അപരാധം? ഇക്കാര്യത്തിൽ നിങ്ങൾക്ക് ഇത്രയ്ക്ക് തമാശ കാണുന്നത് എന്തിനാണ്? ഇവിടെ ചൈതന്യ മഹാപ്രഭുവിന് മറുപടി പറഞ്ഞു, ഭാഗ്യദേവതയ്ക്ക് ഒരു തെറ്റ് സംഭവിച്ചില്ലെന്ന് എനിക്കറിയാം. പക്ഷെ എന്നിട്ടും ഭാഗ്യദേവതയ്ക്ക് രാസനൃത്തത്തിൽ പ്രവേശിക്കുവാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ ഇത് വെളിപ്പെട്ട ശാസ്ത്രങ്ങളിൽ നിന്ന് ശ്രമിച്ചിരിക്കുന്നു. വൈദിക ജ്ഞാനത്തിന്റെ പ്രമാണികർ ദണ്ഡകാരണത്തിൽ രാമചന്ദ്ര ഭഗവാനെ സന്ധിക്കുകയും അവരുടെ തപസ്സുകൾ കഠിനനിഷ്ഠകളും മുൻനിർത്തി അവർക്ക് രാസനൃത്തത്തിൽ പ്രവേശനം അനുവദിക്കുകയുണ്ടായി. പക്ഷെ ആ ഭാഗ്യദേവതയ്ക്ക് ലക്ഷ്മിക്ക് ആ അവസരം ലഭിക്കാതെ പോയി. എന്തുകൊണ്ടാണ് താങ്കൾ പറയാൻ കഴിയും? എന്താണ് ശ്രീരാമചന്ദ്ര ഭഗവാനായിട്ട് അവതരിച്ചപ്പോൾ അവിടെ ശ്രീരാമചന്ദ്ര ഭഗവാനെ ദണ്ഡകാരണ്യത്തിലെ ഋഷിമാരൊക്കെ സമീപിക്കുകയുണ്ടായി. അപ്പൊ അവിടെ ഭഗവാൻ പറയുകയുണ്ടായി, ഞാൻ ഈ ഇതിലെ മര്യാദാ പുരുഷോത്തമനായിട്ട് ഏകപത്നി മാത്രം സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്റെ അടുത്ത ലീലയിൽ വൃന്ദാവനത്തെ ലീലയിൽ നിങ്ങൾക്ക് പ്രവേശനം നൽകാമെന്ന് പറഞ്ഞിട്ട് അനുഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലയിൽ അവർക്കൊക്കെ അതിനുള്ള അവസരം ഉണ്ടാവുകയുണ്ടായി. എങ്കിലും ഇവിടെ പറയുന്നു ലക്ഷ്മി ദേവിക്ക് ആ ഭാഗ്യം ഉണ്ടായില്ല. അപ്പൊ അതിന്
ഉത്തരമായിട്ട് വെങ്കടഭട്ട് പറഞ്ഞു, ഈ സംഭവത്തിന്റെ നിഗൂഢതലേക്ക് ഇറങ്ങിച്ചെല്ലാൻ എനിക്ക് കഴിയില്ല. ഞാനൊരു സാധാരണ മനുഷ്യജീവിയാണ്. എന്റെ ബുദ്ധി പരിമിതമുണ്ട്. ഞാൻ സദാ അസ്വസ്ഥനുമാണ്. പരമോന്നതനായ ഭഗവാന്റെ ലീലകൾ മനസ്സിലാക്കാൻ എനിക്ക് എങ്ങനെ കഴിയും? അവയ്ക്ക് ദശലക്ഷക്കണക്കിന് സമുദ്രങ്ങളെക്കാൾ ആയമുണ്ട്. ഭഗവാൻ ശ്രീചൈതന്യ മഹാപ്രഭു കൃഷ്ണ ഭഗവാന് സവിശേഷമായ ഒരു ആകർഷണമുണ്ട്. അദ്ദേഹം തന്റെ വ്യക്തിപരമായ കാമുക ഭാവത്തിൽ സ്നിഗ്ധത എല്ലാവരുടെയും ഹൃദയത്തെ ആകർഷിക്കുന്നു. പ്രജലോകം അഥവാ ഗോലോകവധാനം എന്നറിയപ്പെടുന്ന ഗ്രഹത്തിൽ അധിവസിക്കുന്നവരുടെ കാലടികൾ പിന്തുടർന്നാൽ ഒരുവനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പങ്കജപാദങ്ങളിൽ ശരണം പ്രാപിക്കാൻ കഴിയും. എങ്ങനെ തന്നെയായാലും ആ ഗ്രഹത്തിൽ വസിക്കുന്നവർക്ക് ഭഗവാൻ കൃഷ്ണൻ പരമദിവത കൃഷ്ണനാണ് ഭഗവാൻ എന്ന് അറിഞ്ഞുകൂടാ. കൃഷ്ണൻ പരമോന്നതനായ ഭഗവാൻ എന്ന് അറിയാത്ത വൃന്ദാവനവാസികളായ നന്ദമാരാജ യശോദമാതാവിനെയും ഗോപികമാരെയും പോലുള്ളവർ അദ്ദേഹത്തെ പുത്രനോ അല്ലെങ്കിൽ കാമുകനായോ പരിഹരിച്ച് യശോദമാതാവ് അദ്ദേഹത്തെ പുത്രനായി കാണുകയും ചില വേളകളിൽ ഉടല് ബന്ധിച്ച് പൊളിച്ചത് കൃഷ്ണന്റെ ഗോപാലകനായ കൂട്ടുകാർ അദ്ദേഹത്തെ സാധാരണ ബാലകനായി കണ്ട് അദ്ദേഹത്തിന്റെ ചുമലിൽ കയറ്റി ഗോലോക വൃന്ദാവനത്തെ കൃഷ്ണനെ സ്നേഹിക്കണമെന്ന് വെച്ചാൽ ആർക്കും വേറെ ഒരു ആഗ്രഹം. അതാണ് വ്രജ പ്രേമം, വൃന്ദാവനത്തിലെ ശുദ്ധ പ്രേമം. നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നത് എന്തുകൊണ്ടാണ്? കൃഷ്ണൻ പരമദിവ്യാത്വ കൃഷ്ണനാണെന്ന് അറിഞ്ഞത് കൊണ്ടാണ്. അങ്ങനെയാണ് ശരിയല്ലേ? എന്നാൽ വൃന്ദാവനവാസികൾക്ക് ശ്രീകൃഷ്ണൻ ഭഗവാൻ അവർക്ക് ഭഗവാനല്ല. അവരുടെ ഗോപന്മാർക്ക് അവരുടെ ഒരു കൂട്ടുകാരനായിട്ട്, ഗോപികമാർക്ക് അവരുടെ ഒരു കൂട്ടുകാരനായിട്ട്, നന്ദമഹാരാജാവിന് യശോദാമ്മയ്ക്ക് സ്വന്തം പുത്രനായിട്ടാണ് അവർ കാണുന്നത്. അവരങ്ങനെയാണ് ഭഗവാനെ സ്നേഹിക്കുന്നത്. ഭഗവാൻ സുപ്രീം ആവുന്നത് കൊണ്ടാണ് നമ്മൾ പൂജിക്കുന്നത്, ആരാധിക്കുന്നത്. എന്നാൽ അവർക്ക് ഭഗവാൻ തങ്ങളുടെ പ്രിയപ്പെട്ട ഒരു ആളാണ്, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ ഭഗവാനായിട്ട് കണ്ടിട്ടല്ല അവർ. അതാണ് അവരുടെ കലർപ്പില്ലാത്ത സ്നേഹം, അവർക്ക് നിഷ്കളങ്കമായിട്ടുള്ള സ്നേഹം എന്ന് പറഞ്ഞു. അവരെ ആസ്വദിച്ചു. അതാണ് ബ്രഹ്മാവ് പോലും പറയുന്നു, അഹോഭാഗ്യം അഹോഭാഗ്യം നന്ദഗോപ വ്രജോസ് എൻ മിത്രം പരമാനന്ദം പൂർണ്ണം ബ്രഹ്മ സനാതനം. അഹോഭാഗ്യം അഹോഭാഗ്യം, എന്ത് ഭാഗ്യവാന്മാരാണ്, എന്ത് ഭാഗ്യവാന്മാരാണ് വൃന്ദാവനത്തിലുള്ളവരൊക്കെ. അവരുടെ കളിക്കൂട്ടുകാരനായിട്ട് കൃഷ്ണൻ, അതുപോലെ ഗോപികമാരുടെ കാമുകനായിട്ട്, അതുപോലെ യശോദാമാതാവിനും നന്ദമഹാരാജാവിനും പുത്രനായിട്ട് ഭഗവാൻ അവിടെ ലീല കളിച്ചു. ഇവിടെ എന്താ പറയുന്നത്? ഗോപന്മാരൊക്കെ എന്താണ്? കൃഷ്ണന്റെ പുറത്തൊക്കെ ചുമലിലൊക്കെ കയറിയിട്ട് മറിയുന്നു. അങ്ങനെയുള്ള പല ലീലകളും ചെയ്യുന്നു. അപ്പൊ അവർക്ക് വേറൊരു ആഗ്രഹവും ഇല്ല. അവർക്ക് ഭഗവാനെ സന്തോഷവാനാക്കണം, അല്ലെ? അതാണ് ഗോപികമാരെ കുറിച്ച് ഇത്രയും പറയുന്നത്. ഗോപികമാരെ പറയുന്നത് ഭഗവാന്റെ സന്തോഷം മാത്രമല്ലേ. ഒരിക്കൽ ആ ലീലയെ കുറിച്ചിട്ടൊക്കെ നമ്മൾ ധാരാളം ചർച്ച ചെയ്തതാണ്, അല്ലെ? ഭഗവാൻ ഒരു തലവേദന ഉണ്ടായിട്ട് എനിക്ക് ഭക്തന്മാരുടെ പാദധൂളികൾ വേണം, ഇത് ശിരസിൽ അണിയുകയാണെങ്കിൽ തലവേദന പോകും എന്ന് പറഞ്ഞപ്പോൾ നാരദമുനിയോട് ആദ്യം ചോദിച്ചു. നാരദൻ, ഞാൻ തന്നിട്ട് ഞാൻ നരകത്തിലേക്ക് പോകും? അങ്ങനെ മറ്റുള്ളവരുടെ അടുത്തൊക്കെ, ബ്രഹ്മാവിന്റെ അടുത്ത് ശിവന്റെ അടുത്ത് എല്ലാവരും ആരും കൊടുക്കാൻ തയ്യാറായില്ല, അല്ലെ? ഗോപികമാരുടെ അടുത്ത് പോയി ചോദിച്ചപ്പോഴെന്താ പറഞ്ഞത്? എത്ര വേണമെങ്കിലും എടുത്തോട്ട്, ഞങ്ങൾ നരകത്തിൽ പോയാൽ ഒരു പ്രശ്നവും ഇല്ല, നമ്മുടെ കൃഷ്ണൻ സന്തോഷവാനായിരിക്കണം, തലവേദനയൊക്കെ മാറണം, ഇത്ര മാത്രമേ നമുക്ക്. അതാണ് ആ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ സ്നേഹം. വ്രജഭൂമിവാസികളുടെ പൂർണ്ണമായ പ്രീതി ലഭിക്കാത്ത ഒരുവന് കൃഷ്ണനുമായി സഹവാസം പുലർത്താൻ കഴിയുകയില്ലെന്ന് നിർണ്ണയം. ആകയാൽ ഒരുവന് കൃഷ്ണനാൽ നേരിട്ട് മോചനം ലഭിക്കണമെന്ന് ആഗ്രഹമുള്ള വർഷം അവൻ ഭഗവാന്റെ കലർപ്പറ്റ ഭക്തരായ വൃന്ദാവനവാസികളുടെ സേവനം തേടും. കുറച്ച് പേര് പുതുതായിട്ടുള്ളതുണ്ട്. അവർക്കായിട്ട് ഞാൻ ഇതിന്റെ അവതാരിക, നമ്മളിപ്പോൾ എടുക്കുന്ന ആ ചാപ്റ്ററിന്റെ അവതാരിക, അതിന്റെ ഒരു സമ്മറി ഞാൻ വായിക്കാം. അപ്പൊ നിങ്ങൾക്കൊരു ഏകദേശം ഓരോരോ അധ്യായങ്ങളും വ്യത്യസ്തമായിട്ടുള്ളതാണ്. അപ്പൊ അത് അങ്ങനെ റിലേറ്റഡ് അല്ല. അപ്പൊ നമ്മൾ വസിക്കുന്ന ദ്വീപാണ് ജംബു ദ്വീപ് എന്ന് പറയുന്നത്. അതില് 9 ഖണ്ഡങ്ങളായിട്ട് പറയുന്നു. അതിനെ വർഷങ്ങളായിട്ട് പറയുന്നു, ഓരോ വർഷങ്ങൾ. അപ്പൊ നമ്മൾ വസിക്കുന്നത് ഭാരതവർഷം, അല്ലെ? ജംബുദ്വീപ് ഭാരതവർഷം എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതുപോലെ മറ്റ് 8 വർഷങ്ങളുണ്ട്. അതിനെ കുറിച്ചിട്ടൊക്കെയാണ് അതിൽ ആരാധിക്കുന്ന ദേവൻ ഭഗവാന്റെ രൂപത്തെ കുറിച്ചിട്ടും ആരാധിക്കുന്നവരെ കുറിച്ചിട്ടൊക്കെയാണ് ഇതിൽ ചർച്ച ചെയ്യുന്നത്. ഇതൊന്ന് വായിച്ചു പോകാം. ഈ അധ്യായത്തിൽ സുഖദേവ ഗോസ്വാമി ജംബുദ്വീപിലെ വിവിധ വർഷങ്ങളുടെയും അവയിൽ ഓരോന്നിനാലും ആരാധിക്കപ്പെടുന്ന പരമോന്നതനായ ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചും വർണ്ണിക്കുന്നു. ഭദ്രവർഷത്തിലെ പ്രമുഖനായ ഭരണാധികാരി ഭദ്രശ്രവനാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ധാരാളം സേവകരും ഹയഗ്രീവൻ എന്നറിയപ്പെടുന്ന അവതാരത്തെ എപ്പോഴും ആരാധിക്കുന്നു. ഭഗവാൻ കുതിരയുടെ മുഖമായിട്ടുള്ള ആ ഒരു രൂപമാണ് ഹയഗ്രീവൻ എന്ന് പറയുന്നത്. പഞ്ചമസ്കന്ധത്തിന്റെ ആ ഒരു പുറംചട്ട അതാണ്.
ഓരോ കൽപ്പത്തിന്റെയും മധ്യത്തിൽ രാക്ഷസനായ അജ്ഞാൻ വൈദിക ജ്ഞാനം അപഹരിക്കും. ഹയഗ്രീവ് ഭഗവാൻ പ്രത്യക്ഷനായി അതിനെ രക്ഷിക്കുകയും ചെയ്യും. പിന്നീട് അദ്ദേഹം അത് ബ്രഹ്മദേവനെ വെളിപ്പെടുത്തി. ഹരിവർഷം എന്നറിയപ്പെടുന്ന ഭൂമിയിൽ വേറൊരു ലോകത്തെ കുറിച്ചാണ് പറയുന്നത്. ഭാരതവർഷം എന്ന് പറയുന്ന പോലെ മറ്റുള്ള 8 ഖണ്ഡങ്ങളുണ്ട്, 8 വർഷങ്ങളുണ്ട്. അപ്പൊ അതില് ഹരിവർഷത്തിൽ എന്താണ് അത്യന്തം ശ്രേഷ്ഠനായ ഭക്ത പ്രഹ്ലാദ് മഹാരാജ് നരസിംഹ ഭഗവാനെ ആരാധിക്കുന്നതായിട്ട് പറയും. പ്രഹ്ലാദ് മഹാരാജ് അവന്റെ കാലടികൾ പിന്തുടർന്ന് ഹരിവർഷവാസികൾ നരസിംഹദേവനെ അദ്ദേഹത്തിന്റെ പ്രേമസേവനത്തിൽ മുഴുകാനുള്ള അവസരം അനുഗ്രഹം ലഭിക്കുന്നതിനെ ആരാധിക്കും. കേതുമാല വർഷം എന്ന ഭൂഖണ്ഡത്തിൽ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാൻ ഋഷികേശൻ കാമദേവനായാണ് പ്രത്യക്ഷപ്പെടുന്നത്. ഇവിടെ വസിക്കുന്ന ഭാഗ്യദേവതയും ദേവഗണങ്ങളും രാവും പകലും അദ്ദേഹത്തിന്റെ സേവനത്തിൽ വ്യാപൃതരാകും. അപ്പൊ ഇവിടെ ലക്ഷ്മി ദേവി കേതുമാല വർഷത്തിലെ ഭഗവാന് ഋഷികേശനെ, കാമദേവന്റെ രൂപത്തിൽ വന്നിട്ട് ഋഷികേശനെ ആരാധിക്കുന്നത്. ആ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വയം 16 ഭാഗങ്ങളായി പ്രത്യക്ഷനാകുന്ന ഋഷികേശ ഭഗവാൻ എല്ലാവിധ പ്രോത്സാഹനങ്ങളുടെയും ശക്തിയുടെയും സ്വാധീനത്തിന്റെയും പ്രഭവമാണ്. ബദ്ധനായ ജീവാത്മാവിനെ എപ്പോഴും ഭയപ്പെടുന്ന ന്യൂനതയുണ്ട്. പക്ഷെ പരമദിവ്യോത്തപുരുഷനായ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രം അവന് ഭൗതിക ലോകത്തിന്റെ ഈ ദോഷം സ്വയം മാറ്റിയെടുക്കാവുന്നതാണ്. അതുകൊണ്ട് ഭഗവാൻ ഒരാളെ മാത്രമേ യജമാനായി സംബോധന ചെയ്യാൻ കഴിയൂ. രമ്യക വർഷം എന്ന ഭൂപ്രദേശത്തിലെ അധിവാസികളായ മനുവും മറ്റുള്ളവരും ഇനി വേറൊരു വർഷത്തെ കുറിച്ച് പറഞ്ഞ് രമ്യക വർഷം എന്ന് പറയുന്ന ആ വർഷത്തെ കുറിച്ച്, ലോകത്തെ കുറിച്ചിട്ട് മറ്റുള്ളവർ മത്സ്യദേവനെ ആരാധിക്കും. പരിശുദ്ധ സത്വരൂപത്തിലുള്ള മത്സ്യദേവൻ സമഗ്ര ലോകത്തിന്റെ ഭരണാധികാരിയും സംരക്ഷകനുമാകിയാൽ ഇന്ദ്രന്റെ നേതൃത്വത്തിലുള്ള എല്ലാ ദേവന്മാരുടെയും നിയന്ത്രകനാണ്. ഹിരൺമയ വർഷത്തിൽ വേറൊരു വർഷത്തെ കുറിച്ച് പറഞ്ഞു. ഹിരൺമയ വർഷം വിഷ്ണു ഭഗവാൻ കൂർമ്മമൂർത്തിയായി അവതരിക്കുകയും ആര്യമാരും ആ വർഷത്തിൽ വസിക്കുന്നവരും അദ്ദേഹത്തെ ആരാധിക്കുകയും ചെയ്യുന്നു. അതുപോലെ ഭഗവാൻ ശ്രീഹരി ഉത്തരഗുരു എന്നറിയപ്പെടുന്ന ഭൂപ്രദേശത്ത് ഒരു വരാഹമായി അവതരിക്കുകയും ആ രൂപത്തിൽ അദ്ദേഹം അവിടെ ജീവിക്കുന്നവരുടെ ആരാധന സ്വീകരിക്കുകയും ചെയ്തു. ഇത് അധ്യായത്തിലെ എല്ലാ വിവരങ്ങളും ഭഗവാന്റെ ഭക്തന്മാരുമായി സഹവസിക്കുന്ന ഒരുവനെ പൂർണ്ണമായും ബോധ്യമാക്കാൻ കഴിയും. അതിനാൽ ഒരുവൻ ഭക്തന്മാരുമായി സഹവസിക്കണമെന്ന് ശാസ്ത്രങ്ങൾ ശുപാർശ ചെയ്തു. ഗംഗാനദിയുടെ തീരങ്ങളിൽ വസിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണിത്. ഭക്തന്മാരുടെ ഹൃദയങ്ങളിൽ എല്ലാ നല്ല വികാരങ്ങളും അതുപോലെ തന്നെ ദേവന്മാരുടെ ഉന്നത യോഗ്യതകളുമുണ്ട്. അഭക്തർ ഭഗവാന്റെ ബാഹ്യശക്തിയായ മായയാൽ ആകർഷിക്കപ്പെടുന്നതിനാൽ എന്തു തന്നെയായാലും അവരുടെ ഹൃദയങ്ങളിൽ നല്ല യോഗ്യതകൾ ഉണ്ടാവാൻ സാധ്യതയില്ല. ഒരുവൻ ഭക്തന്മാരുടെ കാൽപ്പാടുകൾ പിന്തുടർന്ന് ആരാധ്യർഹനായ ഏകമൂർത്തി പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന് ആണെന്ന് മനസ്സിലാക്കണം. എല്ലാവരും ഈ നിർദ്ദേശം സ്വീകരിക്കുകയും ഭഗവാനെ ഉപാസിക്കുകയും ചെയ്യണം. ഭഗവത്ഗീത 15:15 പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ വേദേശ സർവൈരഹമേവ വേദ, എല്ലാ വൈദിക സാഹിത്യവും പഠിക്കുന്നതിന്റെ ലക്ഷ്യം പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനെ ആരാധിക്കുകയാണ്. ഒരു വ്യക്തിക്ക് വൈദിക സാഹിത്യം അഭ്യസിച്ചതിന് ശേഷം തന്റെ ഉള്ളിൽ സുഷുപ്തമായിട്ടുള്ള ഭഗവത് പ്രേമം ഉണർത്താൻ കഴിയാത്ത പക്ഷം അവന്റെ പ്രയത്നം വെറുതെ ആയിരിക്കുമെന്ന് ഗ്രഹിക്കണം. അവൻ വെറുതെ അവന്റെ സമയം പാഴാക്കുകയെന്ന് പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനോടുള്ള സ്നേഹത്തിന്റെ അഭാവ നിമിത്തം അവൻ ഈ ഭൗതിക ലോകത്തിലെ ഗൃഹസ്ഥ ജീവിതത്തിൽ ആസക്തനായി തുടരുന്നു. അപ്രകാരം ഒരുവൻ ഗൃഹസ്ഥ ജീവിതത്തിൽ നിന്ന് വിടുതൽ നേടി ഭഗവാന്റെ പങ്കജപാദങ്ങളിൽ സമ്പൂർണ്ണമായി ശരണം പ്രാപിക്കണമെന്നാണ് ഈ അധ്യായം നൽകുന്ന പാഠം. ഇനി വേറുള്ള വർഷങ്ങളിൽ ഭാരതവർഷം പോലുള്ള മറ്റുള്ള വർഷങ്ങളെ കുറിച്ച് പറയുന്നു. അപ്പൊ അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. മത്സ്യാവതാരമായിട്ട് ഭഗവാന്റെ മത്സ്യ അവതാര രൂപത്തെ കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പൊ ഈ ലീലകളൊക്കെ തന്നെ ഓരോ വേറെ വേറെ സ്കന്ധങ്ങളിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നു. നരസിംഹ ഭഗവാന്റെ ലീലകളെ കുറിച്ചും പ്രാർത്ഥനകളെ കുറിച്ചും 7ാമത്തെ സ്കന്ധത്തിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അതിന്റെ ഒരു ചുരുക്കിയുള്ള വിവരണമാണ് ഇത്. ജംബുദ്വീപിന്റെ ശിവദേവ ഗോസ്വാമി പരിഷത്ത് മഹാരാജാവിന് ജംബുദ്വീപിനെ കുറിച്ചിട്ടും വിവിധ ദ്വീപുകളെ കുറിച്ചിട്ടും അതിന്റെ വർണ്ണനകളൊക്കെ നേരത്തെ പറയുകയുണ്ടായി. അപ്പോൾ നമ്മൾ വസിക്കുന്ന ദ്വീപാണ് ജംബുദ്വീപ്. അപ്പോൾ ആ ജംബുദ്വീപിലുള്ള 9 ഖണ്ഡങ്ങളെ കുറിച്ചിട്ട് പറയും. നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ നോക്കാം. എല്ലാവർക്കും നന്ദി. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ് ശ്രീ പ്രഭുപാദ പിന്നെ ക്ലാസ്സിൽ എടുത്തുള്ളത് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയെടുക്കാം. ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ് എടുക്കാം. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യേപചാപതിദാനം ഭാവനഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. ആനന്ദകോടി വൈഷ്ണവവൃന്ദിക്ക് ജയ് ശ്രീ പ്രഭുപാദ ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ചുരുക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി, ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ പ്രഭുജി, ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ദണ്ഡവത് പ്രണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്ലോകം ചെല്ലാൻ തമ്പിട്ടിട്ട് ശരിയാവണ്ടേ പ്രഭു?